மந்திரம் மணக்கும் தென்றல் மதுர மொழி பாடும் மலை மாருதா மலை வேலையா ஞான பொருள் நீ ஐயா நீலி மலை வேலையா ஞான பொருள் நீ ஐயா நேரில் விளையாடிவா என் வேலையா நேரில் விளையாடிவா ஆண்டவா அருள குடலானவனே வாழ்த்தா பள்ளி மணவாளனுக்கு ஹரஹரோ ஹரஹரா பழனி மலை வாசனுக்கு ஹரஹரோ ஹரஹரா நீலி மலை வேலையா ஞான பொருள் நீ ஐயா நீலி மலை வேலையா ஞான பொருள் நீ ஐயா நேரில் விளையாடிவா என் வேலையா நேரில் விளையாடிவா சாமிக்கு தம்பியாய தம்புரன் உலகம் சுற்றான் வேலெடுத்த வேலாயுதன் அவ்வையாரும் பாட்டின்னு உயிர் கொடுத்த தம்புரன் ஆறுபடை வீடுகள் குமுடையோ நல்லோ கடிச்சங்காதிய போல விழிப்புறத்திடும் விளையாட்ட தேவரே மை வாகனே துயில் தூவான தூங்கேற்று துடி கொட்டி துள்ளிடும் இடனெங்கின் மஞ்சளில் களியாடுகி துண நீதானல்லோ படி நீதானல்லோ அகில் காயத்தில் காவடியாராம் தேவா பள்ளி மணவாளனு ஹரஹரோ ஹரஹரா பழனி மலை வாசனு ஹரஹரோ என்ன மாஸ்டர் எப்படி பாக்குறீங்க என்ன தெரியலையா முனியாண்டியா அப்ப என்ன மறக்கல நீங்க ஏங்க ஐயா நீங்க ரயில் தேர்வு முடிச்சு ரிட்டையர் ஆகி இந்த கேரளாக்கு போனதுமே நானும் ஸ்டேஷன்ல இருந்து வண்டியோட இந்த சாண்டிக்கு வந்துட்டயா இதான் நம்ம வண்டி ஆஹா கோயிலுக்குங்க அல்ல அது நம்ம கவுண்டரை கொஞ்சம் பார்க்கலாம் என்ன கவுண்டரையா நம்ம பழனிவேல் கவுண்டர் ஓ நம்ம கவுண்டரையாவா ஆமா அவர்தான் ரிட்டையர் ஆனதுக்கு அப்புறம் அவரோட நானும் பிசினஸ் பார்ட்னர் ஆயினு இந்த காய்கறி எல்லாம் மொத்தமா தோட்டத்துல இருந்து வாங்கி ஹோல்சேலா விக்கு ஓ அப்படியா ஆமா அதனாலே இடக்கிடக்கு பழனிக்கு வந்து போயிடு பிசினஸ் நல்ல லாபம் கிடைக்குதா ஐயா ஆ வாங்க கவுண்டர் வீட்டுக்கு போயிடலாம் வாங்க ஐயா ஹே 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 இருட்டு மாய இந்த பழனிவேல் கவுண்டர் கிட்ட போய் சொல்றே குடிச்சு கெட்டுக்கிறவன வேண்டாங்க வேணாம் ஒண்ணு செய்யாதீங்க கவுண்டர் ஐயா ஒண்ணு செய்ய வேண்டாம் சொல்லு வேண்டாங்க ஐயா ஒண்ணு செய்யாம இருந்தா நான் திருத்த மாட்டான் விட்டுடுங்க ஐயா ஐயா வேண்டாங்க ஐயா அட அட இது யாரு வந்திருக்காங்க மாஸ்டர் ஐயாவா வாங்க உள்ளே போகல
நீங்க உள்ள போங்க இவன் ஒரு சூடு போட்டுட்டு வரே என்ன கவுண்டரே பிரச்சனை பிரச்சனையா தோட்டத்தில இருந்து இளநீ திருடி வித்துட்டா இந்த திருட்ட நாய் போட்ட இந்த வாட்டி ஒரு மாப்பு விடு மாஸ்டரையா எவனை பற்றி உங்களுக்கு தெரியாது கவுண்டரே போட்டை விட்டுகள போடா ஓ நீங்க வாங்க வாங்கண்ணா இவர் உங்களை பத்தி பேசாத நேரமே இல்ல உங்களுக்கு 100 ஐஸ் அப்படியே முதல்ல மாசையாவுக்கு காப்பி கொடுங்கடி கணேஷ் இப்போ பெங்களூர் தானே ஆமாண்ணா அங்கே படிப்பு முடிச்சு இப்ப ஷேர் மார்க்கெட் பிசினஸ் ஆரம்பிச்சிட்டான் ஆனா இதுவரைக்கும் எந்த பிரயோஜனமும் கிடைக்கல நீங்க காப்பி சாப்பிடுங்க ஆ வள்ளி மாசையாவுக்கு மத்தியான சாப்பாடுக்கு கோழிக்குழம்பு தயார் பண்ணணும் என்ன ஏய் வேண்ட வேண்ட மத்தியானத்து கூம்ப திரும்பி போலாம்னு கருதிதான் வந்தது இன்னைக்கே வா ஆமா இன்னத்தேக்கு பணம் சரியாக்கி வைக்கவன்னாளோ കഴിഞ്ഞ തവണ വന്നപ്പോ കൗണ്ടർ ചൊല്ലിയിരുന്നത് എന്തേനും ചൊന്നത് ശരിതാ ആനാ ഇത്തവണ നിങ്ങൾ അവധി ചൊല്ലരുത് കാര്യങ്ങൾ രൊമ്പ പ്രശ്നത്തിലിരിക്കെ മൂത്ത മോക്ക് ചില ആലോചനകൾ വരുന്നുണ്ട് കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ സൂചിപ്പിച്ചതാനേ உங்க கஷ்டம் எனக்கு புரியுது மாசையா ஆனா இந்த வருஷம் பயங்கரமான புயலும் காத்தும் மழையும் வந்து தோட்டம் பூர நாசமாய் போச்சையா பிசினஸ் மொத்தமா நஷ்டத்தில் ஐயா ஓடிட்டு இருக்கு லாபவீதத்தின் காரியம் அல்ல முடக்கு முதல் திருச்சிருந்த காரியமா ஞான் பண்ணது கவுண்டரை சம்மதிக்கையும் செய்ததானே சொன்னது புரியலையா திடீர்னு பணம் திருப்பி தரண நிலையிலல்ல நான் 1000மோ 10000மோ இருந்த பரவாயில்ல 10 லட்சம் வேண்டாமா இப்படி சொல்லாத கவுண்டரே முழுவதும் வேண்டா அக்காலம் பகுதியாவது எந்த தடவ கூட எனக்கு அவகாசம் கொடுங்க கவுண்டரே இந்த ஒரே ஒரு தடவ மட்டும் அடுத்த வாட்டி நீங்க வரும்போது கரெக்டா பணம் கொடுக்கறேன் சொல்லு நான் இனி என்னக்கு வரணும் வர்ண பொங்கல் முடிஞ்சு வாங்க பொங்கலுக்கு நீ 2 மாசம் தான் என்ன நம்புங்க மாஸ்டரையா கவுண்டர் சொன்னது நீங்க நம்பிட்டீங்களா நீங்க கேட்ட இந்த ஆயுசுக்கு அந்த பணம் கிடைக்காது உங்க கேரளாவில இருந்து தெம்பான ஒரு வாலிபரை கூட்டிட்டு வாங்க உசிரான ஒரு மலையாளி கும்பிட்டு குணசிந்துவின கர கலம்பிக்குமான முகமர்ணவனாஸ்ரயம்மே മാറാത്ത പരമേശ്വരനെ പാപ്പനാ ചൊല്ലണേ ഒറ്റയായിട്ട് എനിക്കറിയാം ഓഹോ അപ്പൊ ചെവി അങ്ങോട്ട് വെട്ടം പിടിച്ചിരിക്കണല്ലേ പിന്നെങ്ങനെ എവിടെ ശ്രദ്ധ ഉണ്ടാവോ പോയിട്ട് മുഴി നിന്നെ ചൊല്ലി കേട്ടിട്ടില്ലെങ്കിൽ ചെവി പോന്നാക്ക് ഞാൻ ശ്രദ്ധയില്ല നോക്കി വായിക്കട She's a rich and rare land. She's a fresh and fair land. എന്തേ മല്ലി രമേശിനെ വെളിയിട്ട് എന്നെ സ്റ്റുപ്പിഡിറ്റി എവിടെ നടത്തുന്നേ എന്താണ്ടേ കൊറേ കിളവുമാർ ഉമ്മർത്ത് നിരന്നിരുന്ന എന്നാ കാർച്ച ചെവികളെ കേക്കാൻ മേലാന്നേ ഒക്കെ അച്ഛന്റെ ചങ്ങാതിമാരാ അച്ഛൻ പോയപ്പോ അതൊക്കെ വെള്ളിയോട്ടൻ ഏറ്റെടുത്തേ ഉള്ളൂ ഏറ്റെടുത്ത് ആഘോഷിക്കുന്ന ഇതെന്നാ ഏറ്റുമാനൊരു ദിവസം മറ്റോ വന്നു നീ വിമലടുത്തിയോട് കൊച്ചേട്ടനെ വിളിച്ചൊന്ന് പറയാൻ പറ ഓ ജ്വല്ലറിയിലേക്കും സെല്ലിലേക്കും വിളിച്ചിട്ട് സതീശേനെ കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ദാണ്ടെ വിമലയെടുത്ത് കയറിവിച്ചിരിക്കുവാ കിളവുമാരുടെ കാർച്ച കൊണ്ട് രോഹനെ ഒരു പോയട്രി ചൊല്ലി പഠിപ്പിക്കാൻ പോലും പറ്റുന്നില്ലെന്നാ പറയുന്നേ രമേശ് സതീശേനെ ഒന്ന് വിളിച്ചു നോക്കാവോ ആ വിളിക്കാം കിട്ടിയാ വിമലയെടുത്ത് ഒന്ന് വിളിക്കാൻ പറ ഞാൻ തൃശ്ശൂർ വരെ ഒന്ന് പോയതാ ആ എന്തേ ആരോട് ഇതൊക്കെ പറയണേ മാധവേട്ടനോട് വിളിച്ചു പറഞ്ഞ മലയാള ഭാഷയുടെ മഹിമയെക്കുറിച്ചുള്ള ഒരു 16 വരി കവിത എന്നെ കൊണ്ട് ചൊല്ലിക്കും അതാ ഉണ്ടാവുക നീ മാലിനെ വിളിച്ച് അമ്മയോടൊന്ന് പറയാൻ പറ അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ ചെയ്യ ഏ ആ വിമലയെ ഞാൻ വിളിച്ചോളാം ഓ
നിന്നെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. ഇതൊന്നും ഉമ്മർത്തേക്ക് കൊണ്ടുകൊടുത്തെ. അതിന് മയിൽസ്വാമി ഇല്ലയോ? അവൻ പയ്യന് കാലിത്തീറ്റം തവിടൊക്കെ വാങ്ങാൻ പോയിരിക്കുക. ഞാനിതും കൊണ്ട് അങ്ങോട്ട് ചെന്നാ മാധവേട്ടന് ഇഷ്ടാവോ? എന്തോ എന്ത് ഇഷ്ടാവുണ്ട്? ഈ പഴയ പാരമ്പര്യം ചിട്ടകളൊക്കെ നോക്കുന്ന ആളല്ലയോ, അതുകൊണ്ട് ചോദിച്ചു നന്നേ. അച്ഛന്റെ സ്വഭാവം സ്വരൂപം കിട്ടിയിരിക്കുന്നത് അവനാ, ഒരു ശുദ്ധനാ. അല്ല, ഈ കൂത്ത് ഇന്നുണ്ടാവും ഇവിടെ? കൂത്തോ? ആ, ഉമ്മർത്ത് നടക്കുന്നതേ. അത് കൂത്തല്ല, അക്ഷരശ്ലോക. അച്ഛനുള്ള കാലം മുതലുള്ള സമ്പ്രദായ. എന്താ ഇവിടെ ഒരു ചിരി? പുതുപ്പെണ്ണ് തമാശ വല്ലതും പറഞ്ഞോ? എന്നും ഇങ്ങനെ അക്ഷരശ്ലോകം ഉണ്ടാവുമെന്ന് ചോദിച്ചതാ. മാലിനിക്ക് ഇഷ്ടായല്ലേ ഞാൻ ചോദിച്ചത്? എനിക്ക് മനസ്സിലായി. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണെങ്കിലും മലയാള ശ്ലോകങ്ങൾ കേൾക്കുമ്പോ മനസ്സിന് ഒരു കുളിർമ ഉണ്ടാവാതിരിക്കില്ല അല്ലേ? ഇങ്ങനെ വേണം കുട്ടികളാവുമ്പോ. എത്ര ഇംഗ്ലീഷ് പഠിച്ചാലും മലയാളിക്ക് ഒരു മഹിമ ഉണ്ടാവുന്നത് മലയാളം പറയുമ്പോഴാ. ഇവിടെ സ്വന്തം മക്കൾക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്നത് ഒരു അന്തസ്സായിട്ട് കാണുന്ന ഡാഡിമാരും മമ്മിമാരും ഉള്ള കാലാ. മലയാളം പഠിച്ചവർക്ക് ലോകത്തുള്ള ഏത് ഭാഷയും അവിടത്താര് പറയുന്ന പോലെ പറയാൻ പറ്റുമേ. പക്ഷേ അന്യഭാഷക്കാർക്ക് നമ്മളെപ്പോലെ മലയാളം പറയാൻ തപസ്സിരുന്നാ പറ്റില്ല. അതാണ് നമ്മുടെ ഭാഷയുടെ ഗുണേ. അല്ല, വിമലേരത്തെ സതീശേട്ടനെ വിളിച്ച് പറയായിരുന്നു ഇവിടെ ഈ അക്ഷരശ്ലോകം കാരണം. സഭ തുടങ്ങിയാരും വിളിച്ചും പറഞ്ഞോ? ചെലപ്പോ കടയിട്ടുണ്ടും കൂടെ ഓടി വരേ. അക്ഷരശ്ലോകം എന്ന് പറഞ്ഞ പണ്ട് അവനൊരു കമ്പ തെരക്കേടില്ലാണ്ട് ചൊല്ലും ചെയ്യും. പക്ഷേ നിന്റെ രമേശൻ എന്റെ കൊച്ചനുജനായതുകൊണ്ട് പുകഴ്ത്തി പറയാന്ന് വിചാരിക്കരുത്. ശ്ലോകം ചെല്ലാൻ അവൻ മഹാമോശ. മോൾക്കത് ഇഷ്ടായിച്ച വൈകുന്നേരങ്ങളിൽ അവരോടൊക്കെ മുടങ്ങാതെ ഇങ്ങോട്ട് വരാൻ പറയാം. ശ്ലോകം ചൊല്ലാനേ. ആ, ഇനി മാധവന്റെ ഊഴ. ഏതാക്ഷരം? എന്താ പിടിച്ചോ? മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ട് മുടിയും മൂടിയിട്ട് വൻകറ്റയും ചൂടിക്കൊണ്ടരുവാൾ പുറത്തു തിരികെ പ്രാഞ്ചിക്കിതച്ചങ്ങനെ നാടൻ കച്ചയുടുത്തുമേനി മുഴുവൻ ചേറും പുരണ്ടിപ്പൊഴി പാടത്തുന്നു വരുന്ന നിൻവരവ് കണ്ടേറെ തപിക്കുന്നു ഞാൻ. അസലായി പൂന്തോട്ടത്തെ നമ്പൂരിയുടെ. എന്താ ഒരു ലാളിത്യം! പാടത്തുനിന്ന് കയറി വരുന്ന അവളുടെ രൂപം ശരിക്കും കണ്ണിലങ്ങനെ തെളിഞ്ഞു. കലക്കിട്ടുണ്ടട്ടാ. സംഭാരത്തിന്റെ കാര്യാവും നാരായണി പറഞ്ഞു. എല്ലാ മയിലെ പറന്ന് നമ്മുടെ കേക്ക് ആസാനിക്ക് കൂട്ടാൻ കൂട്ടി തടഞ്ഞിട്ടുണ്ട്. ആള് ശരിക്കും മുടിയാത് എല്ലാർമ്മയും മറിച്ചിട്ടുണ്ട്. നമ്മ ചന്തപ്പുള്ള വീട്ടിക്ക് മുന്നാലെ. എന്തായോ പറയണേ, ചന്തപ്പുള്ള വീട്ടിൽ കൂട്ടാൻ കൂട്ടി കൊച്ചുമാനാ സമ്മതിച്ചു മരിച്ചു എന്നല്ല. പിന്നെ ചന്തുപിള്ള ചേട്ടന്റെ വീട്ടില് കൂട്ടം കൂടി ഇവിടെ കേക്ക് ആശാനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന്. ആൾക്കൂട്ടം മറഞ്ഞു നിൽക്കുന്നോണ്ട് ആശാനെ ശരിക്കും കാണാൻ പറ്റണല്ല. ഇവന്റെ ഭാഷ മാധവന് മാത്രമേ മനസ്സിലാവൂ. എന്താ കാര്യം? അറിഞ്ഞിട്ടില്ല. കൊല്ലം 10-15 അവനോട് വന്നിട്ടേ ഇപ്പോഴും അറിഞ്ഞില്ല എന്ന് പറയാൻ പഠിച്ചില്ലല്ലോ. കഷ്ടം. നീ എവിടിക്കാ? ഞാനും പറയും. നീ പറന്ന, നീ പോയി പയ്യന് വെള്ളം കൊടുക്കാൻ നോക്കിയാൻ. ഞങ്ങളുണ്ട് മാധവ്. എല്ലാവർക്കും കൂടി സൈക്കിളിൽ പോകാൻ പറ്റോ? അതിന് ട്രാക്ടറിലാണ് കിടക്കണേ. അതെ, ഞങ്ങളുടെ കൊക്കില് ജീവനുണ്ടെങ്കിൽ ഈ വീട്ടിൽ കാലുകുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ, ഈ മാധവേട്ടനെത്തിയല്ലോ. മാധവ, എന്താ അച്ഛനെ? എന്താ പ്രശ്നം? അങ്കക്കലി കളയിൽ ശ്രീധര. എന്താന്നോ, വയസ്സുകാലത്ത് ഞങ്ങൾ അച്ഛനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാൻ ഇയാൾക്ക് എന്തിന്റെ കേടാ? പെണ്ണ് കെട്ടിക്കേ? ആരെ? നിങ്ങളുടെ അച്ഛൻ ചന്തപിള്ള ചേട്ടൻ? ഇന്നല്ലാതെ. എന്നിട്ട് കുരവായിട്ട് കെട്ടിക്കേറ്റാൻ ടൂറിസ്റ്റ് ടാക്സിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. സമ്മതിക്കില്ല ഞങ്ങള്. ശരിയാണെ, സംഗതി ഉള്ളതാ. വയസ്സുകാലത്ത് അങ്ങേരി വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് ഓതിരം കടകം മറിഞ്ഞ് പെടാപ്പാടുപെടുന്നത് കണ്ടിട്ട് ഒരു കൈ സഹായത്തിന് ഒരാളുണ്ടാവട്ടെ എന്ന് കരുതി ചെയ്തതാ. എന്നാ പിന്നെ തനിക്കും കെട്ടാൻ മേലായിരുന്നോ? ഒറ്റാന്തടിയായിട്ടിങ്ങനെ മൂത്ത് നനച്ച് നിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറെ ആയല്ലോ. അതിന് സഹായം വേണ്ടത് എനിക്കല്ലല്ലോ വാസു, നിങ്ങളുടെ അച്ഛനല്ലേ. എന്നിട്ട് പിള്ളച്ചേട്ടനോടെ? പിള്ളച്ചേട്ടനും പുതുപ്പെണ്ണും കാറിനകത്താ. മക്കളെ പേടിച്ച് പുറത്തിറങ്ങാണ്ടിരിക്കുക. പുറത്തിറങ്ങി എന്നെ ഇവർ അനങ്ങാൻ അനുവദിക്കുന്നില്ല. ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിനെ പോലെയായി എന്റെ അവസ്ഥ. കളറിയാശാനാണേലും ഇപ്പൊ ഒരടവും തോന്നണില്ല. മുത്രശങ്ക കാരണം നാദസ്വരം വായിക്കുന്നതിന്റെ കവിള പോലെയായി സംഗതി. ഒന്ന് രക്ഷിക്കു മാധവ, ഒന്ന് വഴി തരണേ. പിള്ളച്ചേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി. ഞാനാ മാധവനാ. ദേ മാധവേട്ടാ, അങ്ങനെ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് പുറത്തിറങ്ങിയ. അച്ഛനൊന്നും ഞാൻ നോക്കില്ല. എന്താ നീ അങ്ങനെ തല്ലോ? എന്നാ തല്ലടാ, ഞാൻ ഒന്ന് കാണട്ടെ. പിള്ളച്ചേട്ടാ ഇറങ്ങി, ഞാനാ പറഞ്ഞേ. എന്തിനാ ഈ ചതി ഞങ്ങളോട് ചെയ്തത്? ചതി ചെയ്തത് നിങ്ങളല്ലേ സുമതിയെ. ഞങ്ങളോ? ഞങ്ങൾ എന്ത് ചതിച്ചു എന്നാ മാധവട്ട നീ പറയണത്? നിങ്ങളമ്മ നാണിയടുത്തി മരിക്കുമ്പോ നിങ്ങൾ ചിരട്ടി നായും പോലെ മൂന്നെണ്ണ
അന്നൊന്നും വേറൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടെന്ന് കയറ്റാതെ പാടത്തും പറമ്പിലും പണിയെടുത്ത് നട്ടല്ലൊടിഞ്ഞ് ചോര നീരാക്കി നിങ്ങളൊക്കെ പോറ്റി വലുതാക്കി കല്യാണം കഴിപ്പിച്ച ഒരു നിലയിലാക്കിപ്പോ നിങ്ങൾ മൂന്നാളും മൂട്ടിലെ പൊടിയും തട്ടി മൂന്ന് വഴിക്ക് പോയില്ലേ പിന്നെ ഈ വീട് മുറ്റം തിരിഞ്ഞു നോക്കിയുണ്ടോ നിങ്ങള് ഞാൻ പറയുന്നത് തെറ്റാണ് ഈ നാട്ടുകാർ പറയട്ടെ നീ പറഞ്ഞ 100% ശരിയാ അത് പിന്നെ എനിക്ക് എന്റെ കെട്ടിയന്റെ സമ്മതം ഇല്ലാണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നിട്ട് ഇപ്പെന്താണോ വന്നെ ഞങ്ങൾക്ക് കിട്ടേണ്ട മുതല് എങ്ങാണ്ട് നിന്ന് വന്ന് ഉരുത്തി കൈക്കലാക്കാന്ന് പറയാൻ നടക്കില്ല അപ്പൊ സ്വത്താണ് പ്രശ്നം ഈ ഉള്ള വീടും പറമ്പും മുറിച്ചാണ് തീരോ നിങ്ങളുടെ പ്രശ്നം ഓ ആശ്വാസമായി അതിന് ഈ വീടും പറമ്പും കാരണവന്മാരായിട്ട് പതിച്ചു കൊടുത്തൊന്നുമല്ല വിള്ളച്ചേട്ടൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാ അങ്ങനെയൊക്കെ ഇഷ്ടം ഉണ്ടാക്കി തരും തന്നില്ലേ കൊടുക്കാൻ ഒരു കോടതിയും പറയില്ല വേണം വിവരമുള്ളവല്ല വക്കീലം പറഞ്ഞു ചോദിച്ചു നോക്ക് എന്നാലും ഈ വയസ്സുകാലത്ത് ഒരു കാലത്തും ഇല്ല വൈകിട്ടും ഇല്ല അതുകൊണ്ടാ പറഞ്ഞ സുമതി ചെന്ന് നിലവിളക്കത്ത് ചെയ്യേണ്ട ഒരു അകത്ത് കയറ്റാൻ നോക്കിയാൻ ആ ചെല്ലു ചെല്ലെ ചെല്ലു ശ്രീധരൻ ചെലവ അല്ലെ കൊരവ കൊരവ ൊന്നൊരുളി മേലെ പൊന്തി വന്ന് പുഞ്ചാപ്പാടം നീളവലും വന്ന് കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി പൊട്ടിപ്പാടി കയറോടും വെച്ച് അമ്പാട്ടി നിറക്കിയ കമ്മോ കെട്ടി പണ്ടാത്ത കലപ്പായി മണ്ണിളക്കി തനിട്ട് നേരെ തെളിനീർ വന്ന് കൊന്നൊരുളി മേലെ പാടം നീലെ വെയിലും വന്നേ കിട്ടു താലി മെല്ലെ നെഞ്ചിൽ മിന്നി കൊട്ടി പാടിട്ടേറെ ചോടും വെച്ചേ കാലം വന്നേ ഇണത്തിൽ കുമ്പിട്ട് താളരിഞ്ഞേ കട്ടയറ്റിപ്പോയി കളത്തിൽ വച്ചേ കരിയോല വീശി മെതിക്കുന്നുണ്ടേ പറവച്ചളന്നിട്ട് വട്ടിയിലാക്കി കറയറ്റ സ്നേഹം ചിരിയാക്കിട്ട് സന്തോഷം നെഞ്ചേറ്റിപ്പോകും പെണ്ണ് പൊന്നൂരുളി മേലെ പൊന്തി വന്നേ പാടം നീലെ വെയിലും വന്നേ കെട്ടു താലി മെല്ലെ നെഞ്ചിൽ മിന്നി കൊട്ടി പാടിട്ടേറെ ചോടും വെച്ചേ ും കൊണ്ടാഴമക്കാർക്കെന്തിനും കൂടെ കൂടും കുട്ടി വാക്ക് പോലും തട്ടിയിടില്ല നന്മാനിറഞ്ഞുള്ള കുട്ടി ദേവൻ അല്ലേലിൽ നോവുന്നൊരടിയൻ നാടിന്റെ സ്വത്താണ് നന്ദ കൂടമാണ് പൊട്ടുരുളി മേലെ പാടം നീലെ വെയിലും വന്നേ കെട്ടു താലി മെല്ലെ നെഞ്ചിൽ മിന്നി കൊട്ടി പാടിട്ടേറെ ചോടും വെച്ചേ രീരം രാരോ രാരീരോ രീരം രാരോ രാരീരോ നല്ല പാലൂട്ടിക്കുറി എന്ന ഇന്നക്കൊരു കൂറ്റം ഇപ്പിടി ഓ കുളിക്കുന്ന കാര്യത്തിൽ മാത്രം മടിയാടാ പോണണ്ട മാരക്ക കറമ്പി പശുവിന് മാത്രമേ ഇപ്പൊ കറവേ ഉള്ളൂ ഇങ്ങനൊക്കെ നിന്നാ മതിയോടി നിനക്കൊന്ന് പെറണ്ടേ അപ്പൊ കാര്യം മനസ്സിലായല്ലേ സൂചികത്താൻ ഡോക്ടറെ വിളിപ്പിക്കട്ടെ ഓ നിനക്ക് അതിനുള്ള സമയമായിട്ടില്ല ആവുമ്പോ പറയാം കുടിച്ചോ ഇന്ന് പാലി റൊമ്പ കമ്മിട്ട ആര് കമ്മിയത്
നീ കമ്മിയല്ല പശി കമ്മിയ എന്നാണ് ഇപ്പോഴൊക്കെ ചൊല്ലറേ ഇല്ല ചൊല്ലാതെ എടാ നീ കറക്കുമ്പോ മാത്രമുള്ള പാൽ ഇത്ര കമ്മി ഇന്റെ കറുമ്പക്ക് എന്നെ പാത്ത പിടിക്കാതെ ഞാൻ എന്നെ സേവ നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് കറക്കുമ്പോ മുറുക മുറുക എന്ന് വിളിക്കാണ്ട് മാധവ മാധവ എന്ന് വിളിക്കണം എന്ന് എന്നാണത് അണ്ണൻ പഴനിക്ക് പോകുമ്പോ മുറുക മുറുക എന്നല്ലേ ചൊല്ലറത് എടാ ഞാൻ പഴനിക്ക് ഉമ്മ മുറുക മുറുക എന്ന് വിളിക്കണ പോലെയല്ല ഇവളുമാരൊക്കെ മാധവന്റെ ശിഷ്യതികളാ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ ഇവിടെ മൊത്തം കൊതുകാണപ്പ കർണ പാല് ചൂടോടെ കുടിക്കാൻ വന്നിരിക്കാ കർണ കൃഷ്ണൻ മോൻ കുളിച്ചോ അയ്യേ ഇത്രയും വലിയ ചെറുക്കനായിട്ട് ഇനി ഒരാൾ കുളിപ്പിക്കേ കഷ്ടണ്ട് കേട്ടോ അയ്യേ മോശമാ മോശം നീ കുളിച്ചോടാ അയ്യോ ശബരിമല സീസൺ എനിക്ക് വ്രതം ഞാൻ കുളിക്കാതന്നെ മഞ്ഞുകാലം തന്നെ കുളിര് രൊമ്പ ജാസ്തി തന്നെ വെറുതെ അല്ല പാല് പറഞ്ഞത് കുളിക്കാതെ കറക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ അയ്യോ നല്ല ശുദ്ധമായ സോപ്പിട്ട് കൈയും കാലും കഴിയിട്ട് താൻ കറണ്ട കൈകിട്ട് താൻ കറണ്ട പാല് അമ്മടെ കൂടത്തിൽ പോയി കുളിച്ചിട്ട് വാങ്ങ തൊടണ്ട ഞാൻ കറുത്തു പോകും തായേ ഇതെല്ലാം കേക്കണില്ലയാ വാങ്ങോ പോങ്ക രോഹൻ എന്നാ ഇത് പച്ചപ്പാലാന്നോ കുടിക്കുന്നേ ഇത് മാതണ്ണം കൊടുത്തതാ ഞാൻ കുടിക്കാറുള്ളതാ ചെറിയമ്മ എന്താ മല്ലി മാതണ്ണൻ കുണ്ണിക്കുട്ടനക്ക് കറണ്ട പാൽ കൊടുത്തു കുടിക്ക് വേണ്ടെന്ന് സ്വന്നാ ചിന്നമ്മ പാൽ വാങ്ങിട്ട കാച്ചാത്ത പാലാ നീ പിന്നെ ബാക്ടീരിയ ഉണ്ടാവും ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാവത്തില്ലയോ ഇവരെടുത്ത് ഇതിനൊന്നും ഇണ്ടാത്തെ അതിന് ഇമ്മടെ വാക്കിനിടെ വല്ല വലിയ ഉണ്ടോ എല്ലാരും മാധവേട്ടന്റെ കൂട്ടല്ലേ തുള്ളമേ മാധവേട്ടൻ വിവരമില്ലാതെ എന്തെങ്കിലും ചെയ്തതെന്ന് വെച്ച് ബാക്കിയുള്ളവർ വായടിച്ചിരുന്നോളെന്നാണോ മാധവൻ അങ്ങനെ വിവരക്കേടൊന്നും ചെയ്യില്ലേ കറന്ന് ചൂടോടെ കുടിച്ചു വെച്ചിട്ട് ഒരു അസുഖം ഉണ്ടാവാൻ പോണില്ല ചെറുപ്പത്തില് സതീശനും രമേശനും കുറെ കുടിച്ചിട്ടുള്ളതാ ഒരു അസുഖം ഉണ്ടായിട്ടില്ല ആഹാ അമ്മ എങ്ങനാന്നോ പറയുന്നേ പിന്നെ നിന്റെ അമ്മയുടെ മലപ്പാല് കാച്ചിട്ടാണോ നീ കുടിച്ചത് ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്നാന്ന് വെച്ചാ ചെയ്യ അമ്മ പാല് അടുക്കളയിൽ കൊണ്ടുപോയി എന്താ ഇപ്പൊ പറയാ അല്ല മാധവ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾക്കെല്ലാം കൂടെ വികസനത്തിന് 30 കോടി റുപ്യോളം വകയിരുത്തിയിട്ടുണ്ടെന്നാണല്ലോ കടലാസിൽ കാണുന്നത് അളിയമ്മമ്മരോടൊന്ന് ചോദിച്ചൂടെ മാധവന് നല്ല കാര്യായി രാജേന്ദ്രനോടാ മലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോവാൻ നേരല്ലെന്ന് പറഞ്ഞ പോലെയാ പുള്ളിയുടെ കാര്യം ചായ വികസനം വികസനം എന്നും പറഞ്ഞ് നാട് മുടിക്കാൻ നടക്കുക എല്ലാവരും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നിന്നൂടെ മാധവന് എന്നിട്ട് വേണം ഉള്ള സ്നേഹം കൂടി ഇല്ലാണ്ടാക്കാൻ നാട്ടുകാർക്ക് നല്ലത് ചെയ്യാൻ എന്തിനിപ്പ എലക്ഷന് നിക്കുകയും ചെയ്യണേ എന്റെ അച്ഛന്റെ സുഹൃത്തും കൊണ്ട് ആരെയും സഹായിക്കാനുള്ള വക ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത് വകയുണ്ടായതുകൊണ്ട് മാത്രമായില്ലല്ലോ സഹായിക്കാനുള്ള മനസ്സ് വേണ്ടേ എന്റെ അച്ഛൻ എപ്പോഴും പറയും മകൻ തന്തയ്ക്കാറ്റും ഉദവി ഇവൻ തന്തൈ എന്നോട്ടാൻ കൊൽച്ചൊൽ എന്ന് വെച്ചാ അച്ഛൻ ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ് ഈ മകനെന്ന് ലോകം വാഴ്ത്തണം ഒരു അച്ഛന് മകൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമയാണത് തിരുക്കുറലാ ഇറങ്ങട്ടെ വില കേട്ടാ പറക്കണ്ട മരുന്ന് പോണേ ഞാനും മാഷ ചായയുടെ പൈസ ഉണ്ട് ഹലോ ഇവിടെ ഫോണുമ്മ കിടന്നുറങ്ങി സംസാരിച്ചിട്ടാ പോണേ അവനും നിർത്തി സംസാരിച്ചൂടെ ആ കവലയില് പോലീസിന്റെ വായിലൊന്നും ചെന്ന് പെടാതിരുന്നാ മതിയായിരുന്നു ഇപ്പോഴത്തെ ചെറുപ്പക്കാരല്ലേ ആ വീട്ടിലോട്ട് വന്ന് കാണാനിരിക്കുകയായിരുന്നു ഞാന് എന്താ കാര്യം മീലിക്കുട്ടി ഇളയവിടെ നിക്കാഹ് ഉറപ്പിച്ചിരിക്കുകയാണേ സുബൈദയുടെ ഓളല്ലേ ഇനി ബാക്കിയുള്ളൂ അവൾക്ക് അതിനുള്ള പ്രായമായോ പെൺകുട്ടികളുടെ കാര്യമല്ലേ ഇരിക്കുന്നിടത്ത് നിലനിൽക്കുന്ന പോലെയാ ഹായ് ഇതാരത് അമ്മയടുത്തിട്ട് എവിടേക്കാ റേഷൻ കടയിലേക്കാ മോനെ അപ്പൊ വീട്ടില് കുട്ടികളൊക്കെ ഇല്ലേ അവരൊക്കെ വീട് മേയാൻ ഓല കൊടുത്തു വിട്ടുണ്ടായിരുന്നു മേഞ്ഞോ ചെല്ലട്ടാ മാഷ എന്താ പറയാൻ വന്നേ പഠിച്ചവും വേണ്ടിയിട്ട് ഇവിടെ കാര്യം കൂടി ഒന്നും നടന്നു കിട്ടിയ ഒന്നും നടുവും നിവൃത്താമായിരുന്നു അതിനിപ്പോ എന്താ മൂത്ത രണ്ടെണ്ണത്തിനെ പറഞ്ഞു വിട്ടപ്പോ തന്നെ നടു വളഞ്ഞില്ലേ മാധവ പെൻഷൻ കിട്ടുന്നുണ്ട് പക്ഷേ രണ്ടറ്റവും കൂട്ടിയാ കുറുന്നില്ല എവിടേക്ക് വിളിച്ചപ്പോ കാലത്ത് തന്നെ ഞാൻ വീട്ടിൽ വന്നിരുന്നു ഒറ്റപ്പാലം വരെ ഒന്ന് പോണം മകള് പ്രസവിച്ചു ആര് ഭാർഗവിയോ അതെ ഇന്ന് വെളുപ്പിനായിരുന്നു ആണോ പെണ്ണോ ആൺകുട്ടി അവട്ടം നക്ഷത്ര അവട്ടത്തി പറഞ്ഞ തവിട്ടിലുണ്ടെങ്കിന്നല്ലേ കാരണന്മാര് പറയാറ് അപ്പൊ വീട്ടിൽ വന്ന കാര്യം മനസ്സിലായി ഇതിരിക്കട്ടെ നിന്റെ ദേവി ഇത്തവണത്തെ പൂരം കഴിഞ്ഞ തവണത്തേക്കാൾ കേമാക്കണേ കേമാക്കാം ദേവി ഇമ്മടെ കൂടെ ഉണ്ടല്ലോ എന്നാ ശരി എന്നിട്ട് എന്നാ സുബൈദർ നിക്കാഹെന്ന് പറഞ്ഞേ ഇനി അധികം ദിവസമില്ല ഒന്നും പണ്ടൊക്കെ എടുക്കേണ്ട സമയമായി എന്നിട്ട് ഇപ്പോഴാണോ പറയണേ 15 പവന അവര് ചോദിക്കണതേ ഓളുടെ കഴുത്തിലും കാതിലും കൂടി ഒരു 4.5 ഉണ്ട് ഒരു 5-6 പവനുള്ള ഉറുപ്പിയ ഞാൻ നുള്ളിപ്പെറുക്കി വെച്ചിട്ടുണ്ട് എന്നാലും പോരല്ലോ
നാലരയും കൂടി വേണ്ടേ? നനഞ്ഞേടൻ തന്നെ കുളിക്കുകയാണെന്ന് തോന്നരുത്. ഇത്തവണയും കൂടി എന്നെ ഒന്ന് സഹായിക്കണം. സതീശനോടൊന്ന് പറഞ്ഞാ പറയാം. സുബൈദിക്ക് ഭാഗ്യം വരമ്പത്താണ് തോന്നണേ. നമ്മുടെ സതീശന്റെ കാറാ വരണത്. എന്തേട്ടാ? നമ്മുടെ അലിയാരി മാഷ ഇളയമോളുടെ നിക്കാഹാണേ. ഓ, അതിന് പൊന്നിന്റെ കാര്യത്തിൽ ഇത്തിരി പോരായികണ്ടേ മാഷനെ? സ്റ്റാമ്പ് പേപ്പറിലോ മറ്റോ ഒപ്പിട്ട് തരണമെങ്കിൽ ആവാ. എന്താ മാഷ ഇത്? നന്ദിലേടത്ത് അച്ചു നായരുടെ ചങ്ങാതിക്ക് ഒരു സഹായം ചെയ്യാൻ എഴുതി ഒപ്പിട്ട് വാങ്ങേ. ഞങ്ങളുടെ അച്ഛന്റെ ആത്മാവ് ഉറക്കില്ല. അല്ല, ഒരു ഉറപ്പിന്? ഉറപ്പിന് ഒരു കുറവുമില്ല. എപ്പോഴാ പണ്ടെടുക്കണ്ടെന്ന് വെച്ചാ ജ്വല്ലറി ചെന്നാ മതി. എന്താ സതീശ? ആ, എന്നാ നീ പോയിക്കോ. എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ മാഷ ഇത്? നമ്മളൊക്കെ മനുഷ്യരല്ലേ? ഒന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ രണ്ടക്ഷരം പഠിപ്പിച്ചെന്ന മാഷല്ലേ? ഒരാളുടെ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പറ്റില്ല അച്ഛാ, പിന്നെ എത്ര സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം? ഒരു ശ്വാസം വലിച്ച തിരിച്ചുവിടാൻ പറ്റുന്ന ഉറപ്പൊന്നുമില്ലല്ലോ. ഒക്കെ കേമായിട്ട് നടക്കും. മാഷ ധൈര്യമായിട്ട് ചെല്ല്. നാട്ടിലെങ്ങനെ കഷ്ടപ്പാടുള്ള പലരും കാണും, അവർക്കൊക്കെ ഇഷ്ടദാനം കൊടുത്തോളാന്ന് ഈ ഏട്ടൻ തവല വഴിപാടുണ്ടോ? കൊട്ടാരം പോലുള്ള ജ്വല്ലറി ഷോപ്പുകളായിട്ട് കോമ്പറ്റ് നിൽക്കണേന്റെ പാട് ബാക്കിയുള്ളവർക്ക് അറിയൂ. അതിനിടയ്ക്ക കടമെടുക്കുന്ന സ്വർണത്തിന്റെ തുകയ്ക്ക് സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ടുതരാന്ന് മാഷ് പറഞ്ഞതാ. അപ്പോഴേക്കും കയറി ഏറ്റെടുത്തില്ലേ നന്ദിലെടുത്ത് മാധവൻ? അച്ഛന്റെ ചങ്ങാതിയോട് ഒപ്പിട്ട് വാങ്ങേ. ഏയ്, അങ്ങനെ ഒരു ഉറപ്പും വേണ്ടാന്ന്. ഒരു പെൺകുട്ടിയെ ഇറക്കി വിടാൻ വേണ്ടിയല്ലേ? അലിയാരി മാഷ് നല്ല മനുഷ്യനാ, നിവർത്തികേടുകൊണ്ടല്ലേ. കിട്ടുമ്പോ അങ്ങോട്ട് കൊണ്ടുതരും. ഉവ്വ, കൊണ്ടുതരും. ഇന്നേ വരെ കൊടുത്ത ഒരാളെങ്കിലും മടക്കി തന്നിട്ടുണ്ടോ? പാവങ്ങൾക്ക് നന്ദിലെടുത്ത് കക്കൂസ് ഉണ്ടാക്കി കൊടുക്കാനേ സാനിറ്ററി ഷോപ്പിൽ നിന്ന് 10 ക്ലോസറ്റ് എഴുന്നള്ളിച്ചോണ്ട് പോയത്. കക്കൂസും കോപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഈ നാട്ടിൽ പഞ്ചായത്തില്ലേ? അവര് ചെയ്തോളില്ലേ? അതെങ്ങനെയാ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയല്ലേ? എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ എന്റെ കണക്കിൽ എഴുതിക്കോളാൻ പറയും വലിയേട്ടൻ. എല്ലാത്തിനും കണക്കെഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള മുതല് ഈശ്വരൻ തന്നിട്ടുണ്ടല്ലോ. കഷ്ടപ്പെടുന്നവരെ സഹായിക്കണോണ്ട് ഒരു തെറ്റുമില്ല. അതിനുള്ള കൂലി ഈശ്വരൻ തരും. ഉവ്വ തരും. ഈ മുതലൊന്നും ഇല്ലാണ്ടായ കാണാം കാവടിയെടുത്ത് പഴനി പോയി തലമുട്ടടിക്കേണ്ടി വരും. രമേശ് എന്നാത്തിനാ വെറുതെ വായി തെളിക്കുന്നേ? എന്നാ പറഞ്ഞാലും മാധവേട്ടനോട് ഒരു അച്ഛനും അമ്മ പറയത്തില്ല. ഇവരുടെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരാളൊരു വിഷമം വന്ന് പറഞ്ഞ ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല കണ്ണടയും വരെ. അച്ഛന്റെ സ്വഭാവം അച്ചട്ടായിട്ട് കിട്ടിയിരിക്കുന്നത് അവനാ. എന്ത് പറഞ്ഞാലും അമ്മ അപ്പൊ തുടങ്ങും. അച്ഛന്റെ സ്വഭാവം സ്വരൂപം അച്ചട്ടായിട്ട് കിട്ടിയ കാര്യം. ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴല്ലോ കുഴപ്പം. അവള് പറഞ്ഞ നേരാ, അമ്മയാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത്. എന്നാ പിന്നെ മാഷിന് പൊന്നു കൊടുക്കാൻ പറഞ്ഞപ്പോ കൊടുക്കാൻ പറ്റില്ല എന്ന് നിനക്ക് അങ്ങോട്ട് പറയാറുന്നില്ലേ? എന്റെ നാവ് ചൊറിഞ്ഞു വന്നതാ. പിന്നെ മാഷിന്റെ മുമ്പിൽ വെച്ച് നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതിയാ. മലർന്ന് കിടന്ന് തുപ്പിയ നമ്മുടെ മൗത്തനല്ലേ വീഴുക. പെണ്ണും കെട്ടാതെ ഒറ്റനിരയായിട്ട് നടക്കുന്നുണ്ടോ ഈ ദാനധർമ്മം? അമ്മയൊന്ന് പറഞ്ഞു നോക്ക്, ഇനിയും വൈകിട്ടൊന്നുമില്ല. ഞാൻ പറയാഞ്ഞിട്ടാണോ കല്യാണത്തെ കുറിച്ച്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോ ഒരിക്കലും നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ച് മണവാള വേഷം കെട്ടിയിട്ടുണ്ടായ അനുഭവം അമ്മ മറന്നോന്നാ ചോദിക്കണേ. ഞാൻ എന്താ പറയണ്ടേ? ഒരിക്കലും ഇങ്ങനെ പറ്റിയെന്ന് കരുതി. എല്ലാ പെൺകുട്ടികളും കല്യാണത്തിലെന്ന് കാമുകൻ്റെ ഒളിച്ചോണമെന്നുണ്ടോ? ഉള്ളത് മുഴുവൻ നാട്ടുകാർക്ക് വാരിക്കോരി കൊടുത്ത് നിത്യ ബ്രഹ്മചാരിയായി നടന്നാലേ ഒടുക്ക എവിടെയെങ്കിലും കടന്നുപോയാ തൊണ്ട നനച്ച് വെള്ളം കൊടുക്കാൻ ആരുണ്ടാവില്ല. മതി പറഞ്ഞത്. ആർക്കാരാ വെള്ളം കൊടുക്കാനുണ്ടാവുമെന്നൊന്നും ആരും അങ്ങനെ വിധിക്കണ്ട. അതൊക്കെ ഈശ്വര നിശ്ചയം പോലെ നടക്കൂ. അല്ലോ, അമ്മ തൂങ്ങിയിട്ടില്ലേ? നങ്കിയപ്പോ നിർത്തുങ്കോ, നിർത്തുങ്കോ, നിർത്തുങ്കോ. ആ, എന്തിനാ അമ്മ ഇങ്ങനെ തണുപ്പത്ത് ഉറങ്ങാതിരിക്കണേ? എനിക്ക് മനസ്സുണ്ടായിട്ട്. ആഹാ, ചുണ്ടിയെടുത്തിരിക്കുക. നേരം വൈകിയച്ചാ എന്നെ കാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ. പാതിരാക്കോഴി കൂളം. ആരുടെ കാര്യത്തിന് നടക്കായിരുന്നു നീ? ഒന്നും പറയണ്ട അമ്മേ. ഇവിടെ ചന്ദ്രേടത്ത് കുഞ്ഞുണ്ണിയേട്ടനെ പെട്ടെന്നൊരു നെഞ്ചു വേദന. നാണിയാരത്തിലും കുട്ടികളിലും നിലവിളി കേട്ട് പാടത്ത് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോ ചക്ക വെട്ടിട്ട പോലെ കിടക്ക. ശ്വാസമില്ല, ബോധമില്ല. അത് കണ്ടെന്റെ ഉള്ളൊന്ന് പടച്ചു. നമ്മുടെ അച്ഛൻ ഓർത്തുപോയി ഞാൻ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാലത്ത് ഒറ്റപ്പാലത്തേക്ക് പോവാൻ ജുബിടാൻ വേണ്ടി കൈ പൊന്തിച്ചപ്പോ പൊന്താണ്ടല്ല അച്ഛൻ കുഴഞ്ഞു വീണത്. മാധവാന്നുള്ള വിളി കേട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോ
അകത്ത മുറിയിൽ തറയെ കടക്ക അച്ഛന്റെ ഇടത്തെ കൈ പൊന്തണില്ല മോനെ എന്ന് പറഞ്ഞതും എന്റെ ചങ്ക പൊട്ടി. എന്റെ കരച്ചിൽ കേട്ടിട്ടല്ലേ അമ്മ ഓടി വന്നത്. അതുപോലെ ഒരു കിടപ്പായിരുന്നു അമ്മേ നമ്മുടെ കുഞ്ഞുണ്ണിയേട്ടന്റെ. പിന്നെ ഒന്നും നോക്കിയില്ല, വട്ടം പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലേ, ഊശി പോട്ട് ആശുപത്രി കിടത്തിയാച്ചി, ഇപ്പൊ കൊഴപ്പില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. മാധുവണ്ണൻ മറന്നെല്ലാം വാങ്ങിച്ചു കൊടുത്തു, നാളേക്ക് വരാന്ന് പറഞ്ഞു വന്നു. അമ്മ എന്തെങ്ങനെ നോക്കണേ? നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇല്ലമ്മ, നല്ല പസി. നായ എടുത്തിട്ട് പോവണേ. അതാ ആളുകളെ കൊന്നൊന്നും ജയിക്കണതാ കളി. ഇപ്പോഴേ കുട്ടികളുടെ തലയില് ഇങ്ങനെ ഓരോ വാശികൾ കയറ്റിവിട്ട വലുതാവുമ്പോ എന്താവും നാടിന്റെ ഗതി? ഈ കറികളൊക്കെ താങ്ങിപ്പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകണ എന്തിനാ? ഭക്ഷണം കഴിക്കാൻ ഇവിടെ ഊണുമേശയിൽ ഇരിക്കാന്ന് പറയാനില്ലേ അവരോടൊക്കെ? അയ്യോ, ഇത് ഊണ് കഴിക്കാനല്ല മുത്തശ്ശി, അച്ഛനും വലിയച്ഛനും അമ്മാന്മാർക്കൊക്കെ ബ്രാൻഡി കുടിക്കാനോ. രോഹനെ, നിനക്ക് നാവിത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ഓ, അവനിപ്പൊ പറഞ്ഞതാ കുറ്റം? കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഓരോന്ന് ചെയ്താ പിന്നെ അവരെങ്ങനെയാ പറയാതിരിക്കുക? അമ്മയൊന്നും മിണ്ടാതിരിക്കോ, അവര് കേട്ട എന്താ വിചാരിക്കുക? കേട്ടാൽ എന്താ? നന്നേട്ടന്റെ ഫ്രണ്ട്സും കൂടിയല്ലേ, നമ്മളൊരു പരിഷ്കാരം ഇല്ലാത്തവരാണെന്ന് വിചാരിക്കില്ലേ അവര്? നീ ബ്രാൻഡി കുടിക്കൂടി? ഇല്ല. എന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ? കാലം മാറുമ്പോ കോലവും മാറണ്ടേ? അങ്ങോട്ട് ചെന്ന് ഒരു ഗ്ലാസ് ബ്രാൻഡിയും വാങ്ങിച്ചു കുടിച്ച് സിഗരറ്റും വലിച്ചോ. നന്ദകുമാറിന്റെ കെട്ടിയോള് നല്ല പരിഷ്കാരിയാന്ന് അഭിപ്രായം കിട്ടണത്, മോശ. സത്യം പറഞ്ഞ ഞങ്ങൾക്കിത് ഹറാമാ. പിന്നെ പല ബില്ലുകളും പാസ്സായി കിട്ടണമെങ്കിൽ ഈ വിദേശി വാർഡന്റെ സഹായമില്ലാതെ പറ്റില്ലെന്ന് വന്നപ്പോ നിവർത്തിയില്ലാതെ കൂട്ടത്തിലങ്ങ് വീണുപോയതാ എന്റെ നമ്പർ. അപ്പ ഞാനോ മദ്യ നിരോധനത്തിന് വേണ്ടി എത്ര പിക്കറ്റുകൾ നടത്തിയിട്ടുണ്ടെന്ന് അറിയോ? പക്ഷെ നാടോടുമ്പോ നടുവേ ഓടാതെ നിവൃത്തിയില്ലാതെ വന്നു. ഡേ, ഇനി നന്ദന്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഒരു സത്യം പറയാം. ഈ പറഞ്ഞ റോഡ് നന്ദിലേടത്ത് വക പാടത്തൂടെ തിരിച്ചു കൊണ്ടുവരാൻ ഗ്രാമപഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും എന്തൊക്കെ കളികൾ കളിച്ചു എന്നറിയോ ഈ രാജേന്ദ്രൻ? സ്വന്തം പോക്കറ്റിന് എന്തെങ്കിലും വികസനം ഉണ്ടാകുന്ന അറിഞ്ഞാലേ ഏതൊരുത്തനും നാട്ടിലെ വികസനത്തിന് ഇറങ്ങോ. അവർക്ക് കിട്ടേണ്ടതായ തുകയ്ക്ക് ഒരു കുറവും വരില്ല എന്ന് പലർക്കും ഓഫർ കൊടുത്തോണ്ടാ ഈ പ്രൊജക്ടിനിട്ട് ആരും പരവയ്ക്കാത്തത്. ഈ പറഞ്ഞ പാടം എത്ര ഏക്കർ വരും? അത് ഒരു 10-60 ഏക്കറോളം വരും. ഓ, വെരി ഗുഡ്. ഒരു ഹെറിറ്റേജ് ഹോട്ടൽ, അതല്ലേ പ്ലാൻ? അസൽ ഡിസൈൻ ഞാൻ ഉണ്ടാക്കി തരാം. വെള്ളിയേട്ട സമ്മതിക്കുന്ന എന്റെ സംശയം? അതെ, പുള്ളിക്കാരൻ ആളൊരു പഴഞ്ചനാ, തന്നേലും മൂത്തോരെ ചങ്ങാതിമാരറിവും. ഈ ബാർ ഹോട്ടൽ എന്നൊക്കെ പറയുമ്പോ പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് പുള്ളിക്കാരനെ ഒരു പാർട്ണർ ആക്കണം. ഇതാണ് വേണ്ട സമയത്ത് ഒരു ക്ലൂ തരാൻ പെൺബുദ്ധി തന്നെ വേണമെന്ന് പറയുന്നത്. നിങ്ങൾ രണ്ടാളും സ്റ്റേണായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നു തന്നാ മതി, കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചോളാം. എന്താ രാജേട്ട? അതെ, ഇളയാളിയൻ എന്ന നിലയ്ക്ക് തന്നോട് ഇത്തിരി ഒരു സോഫ്റ്റ് കോർണർ വലിയ അളിയനുള്ള തോന്നുന്നു. വല്യമ്മാമ്മയുടെ കുട്ടിച്ചാത്തനോ? എപ്പഴാ വന്നേ? അമ്മയും അച്ഛനും വല്യമ്മയും വല്യച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്. എന്തെല്ലാരും കൂടി, ഞാൻ അറിയാതെ വല്ല വിശേഷണ്ടോ? ഏട്ടിനെ കാണാൻ എന്തിനാ വിശേഷം? നിന്റെ രണ്ട് ചിടുങ്കത്തികളില്ലേ? ട്യൂഷൻ കൊടുക്കണ്ടാച്ചിട്ട് രണ്ടാളെയും കൊണ്ടുവന്നില്ല. കണക്കിനും ഫിസിക്സിനും രണ്ടാളും പോരും. കണക്കിനും ഫിസിക്സിനും മോശം വരാൻ വഴിയില്ലല്ലോ, നിന്റെ അല്ലേ വിത്തുകള്. എന്നെ കളിയാക്കണതാടി, ഫിസിക്കാണ്ട് വായിക്കോ, രണ്ട് പെൺകുട്ടികളെ. വല്യേട്ടൻ വരാൻ കാത്തിരിക്കായിരുന്നു ഞങ്ങള്. എന്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവർ കളിയിലൊന്ന് പരിചയപ്പെടണെന്ന്. വന്നിട്ട് ഏറെ ആയോ? ഇല്ല. എന്നാ ചെല്ലുവ, മക്കള് പോയി കളിച്ചോട്ടോ. അലിയ, ഇത് കോൺട്രാക്ടർ ഹമീദ് സാർ,
ഫിനാൻസിംഗ് ഷെയർ മാർക്കറ്റിംഗ് എക്സ്പോർട്ടിംഗ് ഒരു ബിഗ് ഷോട്ടാ. അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു കൊച്ചു കച്ചവടക്കാരാണ്. പറയൂ, ബോംബെയിലും ദുബായിലൊക്കെ പറന്ന് നടക്കുന്ന ആളാ. ആ പിന്നെ ഇത്. ഹലോ, ഐ ആം തോബിയാസ്, എഞ്ചിനീയർ തോബിയാസ്. പുതിയ പരിഷ്കാരങ്ങളെനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക. സോറി, ഐ ഫോർഗോട്ട് ഇറ്റ്. എവിടെയാ വാഷ്? ഈ അവസ്ഥയിൽ പരിചയപ്പെട്ട അവർക്ക് തന്നെ മനസ്സിലാവുന്ന എന്താ? അല്ല, അവര് ബോറടിക്കണ്ട കരുതി ഒന്ന് സൽക്കരിച്ചു കളയാ. വീട്ടിലെ പെണ്ണുങ്ങളെ വിളിച്ചിരുത്തിട്ടാണ് മദ്യസൽക്കാരം. വലിയ വലിയ ബിസിനസ് ഡീലുകൾ ചർച്ച ചെയ്യുമ്പോ ഒരു ഡ്രിങ്ക് സെറ്റപ്പ് യൂസ്ഫുള്ളാ. മാധവന്റെ ഇത്തരം പാട്ടുകളിലൊന്നും പങ്കെടുക്കാത്തോണ്ടാ ഇത് വലിയ ആനക്കാരിയായിട്ട് തോന്നുന്നേ. ആണോ? എന്നാ പിന്നെ ഒരു സിനിമാറ്റിക് ഡാൻസ് കൂടി ആവായിരുന്നില്ലേ? നിങ്ങളുടെ വല്ല ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെങ്കിൽ വല്ല ഹോട്ടലിലോ ബാറിലോ ആയിക്കൂടെ. നന്ദാ, ഇതൊരു തറവാടല്ലേ. അതിന് ഈ ബിസിനസ് തീരുമാനം എടുക്കേണ്ട പ്രധാന കക്ഷി മിസ്റ്റർ മാധവനാ. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ബാക്കി കളി ഞങ്ങൾ കളിച്ചോളാം. കളിയോ? എനിക്കൊന്നും മനസ്സിലാവണില്ല. മനസ്സിലാക്കി തരാം. നമ്മുടെ പാടത്തോടെ ഒരു ബൈപ്പാസ് റോഡ് സാങ്ഷൻ ആയിട്ടുണ്ട്. പാലക്കാട്ടേക്ക് ഒരു ഷോർട്ട്കട്ടാ. ജില്ലാ പഞ്ചായത്തിൽ ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയിട്ടാ അത് നമ്മുടെ വടക്കേ പാടത്തൂടെ ഞാൻ സാങ്ഷൻ ആക്കി എടുപ്പിച്ചത്. പിന്നെ കുറച്ച് കൂരകളൊക്കെ ഒഴിപ്പിക്കേണ്ടി വരും, അതൊക്കെ എനിക്ക് വിട്ടേക്കേ. വിശാലമായ സ്വിമ്മിംഗ് പൂളും മസാജ് സെന്ററും ഹെൽത്ത് ക്ലബ് ഉൾപ്പെടെ 5-സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു ഹോട്ടലാ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ഹെറിറ്റേജ് ഹോട്ടൽ, ഫോറിനേഴ്സ് കണ്ട കണ്ണു തള്ളുന്ന വിധത്തിലുള്ള അറയും നിരയൊക്കെ സെറ്റ് ചെയ്ത ഒരു ഉഗ്ര സെറ്റപ്പ്. എന്താ? അതെ, കോട്ടയത്തും ആലപ്പുഴയിലൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത റിസോർട്ടുകളിൽ അധികം വരണത് ഫോറിനേഴ്സ്. ഇത് എവിടെ ഉണ്ടാക്കാനാ? നമ്മുടെ പാടത്ത്. പാടം നികത്തിട്ടാ? മുഴുവൻ നികത്തണമെന്നില്ല, പാടത്തിനൊത്ത നടുക്കായിരിക്കും നല്ലത്. ചുറ്റും പാടാവുമ്പോ നല്ല വ്യൂ ആയിരിക്കും, ഫ്രഷ് എയറും കിട്ടും. ഇങ്ങനെ ഒരു ഭൂമി ഉണ്ടെന്ന് അറിഞ്ഞോണ്ടാ ഞങ്ങളും കൂടെ പാർട്ട്നേഴ്സ് ആണെന്ന് തീരുമാനിച്ചത്. മിസ്റ്റർ മാധവൻ കയ്യും കെട്ടി തറവാട്ടിൽ ഇരുന്ന് തന്നാ മതി, നമുക്ക് പണം കൊയ്യാം. നാടോടുമ്പോ നടുവേ ഓടണ്ടിയ. ഓർണതൊക്കെ കൊള്ളാം, പക്ഷെ പാടം നികത്തിയിട്ട് അതിന്റെ നടുക്ക് കൂടെ വേണ്ട. കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ചിന്തിക്കും മിസ്റ്റർ മാധവൻ. ഇറ്റ്സ് എ ഗോൾഡൻ ചാൻസ്. നാട്ടിൽ വികസനം ഉണ്ടാവാൻ നമ്മളല്ലേ മുൻകൈ എടുക്കേണ്ടത്. സതീശനും രമേശനും കൂടെ താല്പര്യമുള്ള കാര്യമായതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വേണ്ട, ഇങ്ങനെ ഒരു കൂട്ടുകച്ചവടത്തിന് എന്റെ അനിയന്മാരെ കൂട്ടണ്ട. നാട്ടിൽ വികസനം ഉണ്ടാവണമെങ്കിൽ വ്യവസായങ്ങൾ വരണം. അതിനാവശ്യമായി തരിശുഭൂമികൾ ഇഷ്ടംപോലെ ഉണ്ട്. അല്ലാതെ പാവപ്പെട്ടവന്റെ അന്നം മുടക്കി സായിപ്പുമാർക്ക് അഴിഞ്ഞാടാനുള്ള കൂത്തു ബംഗ്ലാവിലും ഹോട്ടലുകളിൽ ഉണ്ടാക്കിയിട്ടല്ല. നിങ്ങൾക്കും പ്രദേശത്തിനും അളിയന്മാർക്കും ഗുണമുണ്ടാവുന്ന ഒരു കാര്യത്തിന് ഇങ്ങനെ പാറത്തടയായി നിൽക്കുന്നത് ശുദ്ധ വിവരക്കേടാ. തനി മൂരാച്ചിത്തരം. എന്റെ പൊന്നു സാറുമാരെ, മാധവന് ഇത്തിരി വിവരം കുറവാ, പക്ഷെ മൂരാച്ചി ഞാനല്ല. ഉണ്ണാനും ഉടുക്കാനും ചോരാത്തൊരു കൂരയിൽ ചുരുണ്ടുകൂടി കിടക്കാനും പാടുപെടുന്ന പാവപ്പെട്ടവന്റെ നെഞ്ചത്തോടെ വികസനത്തിന്റെ പേരും പറഞ്ഞ് ഓരോ തോന്നിയാസം കാണിച്ചു നടക്കണം നിങ്ങൾ തന്നെ മൂരാച്ചികള്. കുറച്ചുകൂടെ മാന്യായിട്ട് സംസാരിക്കലയാ. മാന്യായിട്ട് സംസാരിക്കേണ്ടത് മാന്യന്മാരോടാ. അളിയാ, വേണ്ട, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കാതെ ഇവരും വിളിച്ചോണ്ട് ഇറങ്ങി പോണതാ നല്ലത്. ആ കുടിലിൽ ഒഴിപ്പിക്കുന്ന കാര്യം ഇപ്പൊ പറയണ്ടായിരുന്നു. അല്ല, അത് പിന്നെ ഞാൻ. എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ട് കടുപ്പിച്ച് പറയണ്ടായിരുന്നു. പിന്നെ പറയാണ്ട് ഇരുപ്പു കൃഷി ഇറക്കണ കണ്ടം പാടം നികത്തിയിട്ട് ഹോട്ടലും ബാറും പണിയാനെത്രേ? അതിനു വേണ്ടി പാവങ്ങളെ കുടി ഒഴിപ്പിച്ചിട്ട് റോഡും പത്തായത്തില് പണം നിറയ്ക്കാന്നാ പറയണേ. പണം ഇങ്ങനെ വാരി നിറച്ചിട്ട് ഇവന്മാർ എന്തെടുത്തിട്ടാ ഉണ്ണ? നോട്ട് വായിച്ചിട്ടോ? പാടം നികത്തുന്നത് കുറ്റ അറിയോ അമ്മക്ക്? ഇപ്പൊ തന്നെ അരിക്ക് വേണ്ടി കണ്ട തമിഴിന്റെയും തെലുങ്കിന്റെയും പടിക്ക് കാത്തു കിടക്കാ സർക്കാർ. ഇവിടുത്തെ പറമ്പിലെ പാവയ്ക്കും വെണ്ടയ്ക്കും അല്ലാതെ നിന്റെ നാട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നിട്ടാടോ വെട്ടി വിഴങ്ങണത്? നമ്മ കാര്യമല്ലമ്മ, ഞാൻ പൊതുവാ തന്നെ. നന്ദനും രാജേന്ദ്രനും പറഞ്ഞൊക്കെ പോട്ടെ, എത്ര കിട്ടിയാലും ആർത്തി തീരാത്തവരാ. നമ്മുടെ സതീശനും രമേശനും എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവന്മാർക്കും കൂടി താല്പര്യമുള്ള ബിസിനസ് ആണെങ്കിലോ? വേണ്ട, ഉള്ള ബിസിനസ് നോക്കി നടത്തിയാ മതി. ആർത്തി മൂത്ത് ഉത്തരത്തിലുള്ള മോഹിച്ചാണ്ടല്ലോ, കച്ചത്തിലിരിക്കണതും കൂടി ഇല്ലാണ്ടാവും. ഈ തന്നെ പറഞ്ഞ് മനസ്സിലാക്കാവുമാരെ. എവിടെ എല്ലാരും? ഊണും കഴിഞ്ഞ് കിടന്നോ? ആരും ഇതേവരെ എത്തിയിട്ടില്ല. അളിയന്മാരിറങ്ങിയതിന്റെ പുറകെ കെട്ടിയോളുമാരെയും കൂട്ടി പുറപ്പെട്ടതാ. കാത്തിരിക്കണ്ട, ചിലപ്പോ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടേ വരുമെന്നാ പറഞ്ഞേ. ഹോട്ടലിൽ നിന്ന് കഴിക്കണമല്ലോ ഇപ്പോഴത്തെ ഒരു പരിഷ്കാരം. എന്റെ മുരുക, അമർന്ന് അമർച്ചയിലെടുത്ത് വെച്ച് വലത് കൊണ്ട് ചവിട്ടി വലത് വയ്യോട്ട് മാറി എടുത്ത് ബുക്ക് ചെയ്തു എടുത്തതും കൂട്ടി വാങ്ങി വലിഞ്ഞ. നിർത്ത, ചൊടിയോട ചുറുചുടുക്കോടെ പയറ്റുക. ഭൂമി കോരിത്തരിക്കട്ടെ, കാണുന്നവർക്ക് ആവേശം വരണം.
എത്ര കാലായി ഒരടവെങ്കിലും പിഴതീർത്ത് ഓശാനായ എന്നെ കാണിച്ചിട്ടുണ്ടോ? നീ എന്തേലും കഴിച്ചിട്ട് പോരെ. ആ ചൂടൊന്ന് ഉറപ്പിച്ചിട്ട് മതി. വെട്ടി വിഴുങ്ങല്. ആ ചെയ്യാ ചെയ്യാ. ആ അപ്പൊ എന്താ പറഞ്ഞത്? ഒഴിഞ്ഞു മാറിയില്ല, വെട്ടിയിട്ടില്ലേ? ഹരിയുടെ കാര്യമല്ല ശനെ, വഴികളോട് ഓ പാടം നേട്ട പ്രശ്നം. അത് തന്നെ. അതിപ്പൊ നിങ്ങളെല്ലാം കൂടി പറഞ്ഞിട്ട് സമ്മതിക്കാത്തത് ഞാൻ പറഞ്ഞ മാത്രം കേക്കോ? കേൾക്കും. ഒന്നുമില്ലെങ്കിലും വല്യളിയൻ ആശാന്റെ ശിഷ്യനല്ലേ? അത് ശരിയാ. ഈ ചെക്കന്മാരെ പോലെ അല്ല എന്റെ ശിഷ്യന്മാരിൽ ഗുരുഭക്തി ഉള്ളവൻ മാധവനാ. പക്ഷേ ഇത് നിങ്ങളുടെ കുടുംബകാര്യല്ലേ. സതീശനെ രമേശനെയും കൂട്ടി ഒന്നുകൂടെ സംസാരിക്കുന്നതല്ലേ നല്ലത്? അവരും കൂടെ പറഞ്ഞിട്ടാ ഞങ്ങൾ വന്ന്. വലിയളിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റിയ ഒരേ ഒരാളെ ഈ നാട്ടിലുള്ളൂ. അത് കേക്ക് ആശാരെന്ന് അവര് പറഞ്ഞു. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കും. നാട്ടിലുണ്ടാവാൻ പോണ ഒരു വികസനത്തിന് എന്റെ അളിയും തന്നെ വഴിമുടക്കി നിന്ന. അതിന്റെ കുറച്ച് എനിക്കും കൂടി അല്ലേ ആശാനെ. കാര്യം നടന്നു കിട്ടിയ അതിന്റെ ഗുണം ആശാനും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ. ഓ ഞങ്ങളല്ലേ പറയണത്. കൂട്ടി എത്ര കൂടും? ഒത്ത ഒരു കളരി പണിയാനുള്ള കാശ് ഞങ്ങൾ അങ്ങോട്ട് തരും. എന്തേ അപ്പൊ നല്ലൊരു അടിവെട്ടിന് വകുപ്പുള്ള ബിസിനസ് ആയതല്ലേ? ഇത് നമ്മള് മൂന്നാളല്ലാതെ ഒരാളും കൂടി അറിയുന്നോണ്ട് വിഷമമുണ്ടോ? മാധവൻ ആശാനെ. അതെ കൊച്ചുകുമാരനാശൻ തന്നെ പറയണത്. നിങ്ങൾ എന്താ വിചാരിച്ചേ? മാധവനെ അടിയറവ് പറയിപ്പിച്ചിട്ടൊരു കള്ളക്കച്ചവടത്തിന് കെണി വെക്കാൻ നിങ്ങൾ എന്നെ വിലക്കെടുക്കാന്ന് വിചാരിച്ചോ? അതിന് കിട്ടിയ കച്ചയും കഴിച്ച് തോളിലിട്ടേക്ക്. തന്നെ മധ്യസ്ഥത്തിന് വിളിച്ച് ഞങ്ങളെ കാണാൻ തല്ലാൻ. തല്ലേണ്ട തന്നെ. പക്ഷെ ഇപ്പൊ അത് വേണ്ടാന്ന് വെക്ക. പൊക്കോ രണ്ടാളും. മൂരാച്ചി തന്നെ ഞങ്ങൾ കണ്ടോളാം. വേണ്ട വഷളാക്കണ്ട, മർമ്മത്ത് പണി കിട്ടും, പോകാം. നാട് വികസിപ്പിക്കാൻ നടക്ക. അമ്പലം വിഴുങ്ങികള്. ആ ചെയ്തോളൂ ചെയ്തോളൂ. അമർച്ചയിലെടുത്ത് വെച്ച് വലതുകൊണ്ട് വയ്യോട്ട് മാറി എടുത്തതും വാങ്ങിയാ മതി. ഏട്ടനെ കൊണ്ട് അയാളിതൊന്നും സമ്മതിപ്പിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്താലും വേണ്ടില്ലായിരുന്നു. എന്റെ സതീശൻ നമ്മൾ അയാൾക്ക് ഓഫർ കൊടുത്താലേ, എന്നിട്ട് അയാൾക്ക് അത് വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാനാ? മധ്യസ്ഥം പറയിക്കാൻ കണ്ട ഒരാള് അയാൾ ഇനിത് പോയി വലിയളിയനോട് പറഞ്ഞ് അതൊരു പാറയാകുമോ എന്നാണ് ഇപ്പോഴെന്റെ പേടി. അല്ല, പെണ്ണും പടക്കോഴില്ലാത്ത അയാൾ എന്തിനേ മണ്ണും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന മനസ്സിലാവാത്തത്? എടോ അതിന് മാധവനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കിട്ടാനുള്ള അവകാശം പിടിച്ചു വാങ്ങാനുള്ള ചങ്കൂറ്റ ഇവരല്ലേ കാണിക്കുന്നത്? ചങ്കൂറ്റ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, മൂത്ത ഏട്ടനായി പോയില്ലേ, കൈവയ്ക്കാൻ പറ്റില്ലല്ലോ. പാർട്ടീഷൻ ഒരു തീരുമാനം ഉണ്ടാക്കാനുള്ള വഴി ഞങ്ങൾ തുറന്നിട്ട് തരാം. എന്താ ഹമീദ് സാറേ? യെസ്, പക്ഷേ എന്തു വന്നാലും നിങ്ങൾ ഞങ്ങളോട് നിൽക്കും എന്നൊരു ഉറപ്പ് തന്നെ. എന്താ പറ്റുമോ? ഞങ്ങളുണ്ട് കൂടെ. അതെ, കാര്യം നടക്കുകയാണെങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. എന്നാ പറ ഒരു ചിയേഴ്സ് കൂടെ. എന്റെ അളിയന്മാരല്ലേ. ദേ ഈ തൂമ്പയുടെ സ്വഭാവ, ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ, എന്താ ചെയ്യാ? നാടിന്റെ വികസനത്തിനാന്നാ പറച്ചില്. ഒരു കളരി പണിയാനുള്ള തുകയായിരുന്നു ഓഫർ. ആ സുറ്റനു മഞ്ചു പെറുമൈ സിറുമൈതാൻ സുറ്റുമാ സൂഴ്ന്നു വിടും എന്നൊരു തിരുക്കുറൽ ചൊല്ലണ്ടേ? അർത്ഥം മനസ്സിലായില്ല. അറിവുള്ളവർ അല്പന്മാരായിട്ട് സഹവാസം വയ്ക്കില്ല, പക്ഷേ ദുഷ്ടന്മാർ അവരുമായിട്ട് ചങ്ങാത്തം കൂടും. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച അർത്ഥം തന്നെ. നിന്റെ അച്ഛൻ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നന്ദന്റെ കൂടെയാരായിട്ട് രണ്ട് സാറുമാർ കൂടിയുണ്ട്, ഒരു എഞ്ചിനീയർ തോബിയാസും കോൺട്രാക്ടർ ഹമീദും. അവരെനിക്കറിയാം, കള്ളച്ചോട് വെക്കണ ആനമുക്കിയളാ. വീട്ടിൽ വന്ന് സതീശിനെ രമേശിനെ അളക്കാൻ ഒരു കളി കളിച്ചു നോക്കി. പക്ഷെ ആ കളി എന്റെ അടുത്ത് നടക്കില്ല എന്ന് മനസ്സിലായിപ്പോ. പുതിയ വല്ല അടവും പറഞ്ഞു വിട്ടതാവും വളിയന്മാരെ. ഒന്നുകിൽ എന്റെ നെഞ്ചത്ത് അല്ല എന്റെ കളരിക്ക് പുറത്ത് എന്നും പറഞ്ഞു നടക്കുന്ന അഞ്ചെട്ട് ശിഷ്യന്മാരാ എനിക്കുള്ളത്. അതിന്റെ ഇടയില എനിക്കിട്ട് കളരി പണിയാൻ അടവും കൊണ്ട് വരണ്. പണ്ടേ ദുർബല പോരങ്കി ഗർഭിണി. ആ മയില് പറന്ന് വരുന്നുണ്ട്. മാധവൻ എന്തോ കോള് തടഞ്ഞിട്ടുണ്ടാ തോന്നുന്നു. പാടത്ത് ആരോ ചങ്കിലിട്ടിരിക്കുന്നു. നമ്മുടെ പാടത്ത് ചങ്കിലിട്ട് വലിക്ക ആര് അറിയില്ല. ആരാ നിങ്ങള്? എന്തേ കാണണേ? കണ്ടിട്ട് മനസ്സിലായില്ലേ? ഭൂമി അളക്ക അളക്കേ. ആര് പറഞ്ഞിട്ട്? രമേശിനും സതീഷിനും പറഞ്ഞിട്ടാ ഞങ്ങൾ നടക്കുന്നത്. അധികം ബഹളം ഉണ്ടാക്കാതെ മാറുന്നതാ നല്ലത്. എന്റെ മണ്ണി കേറി നിന്നിട്ട് എന്നോട് മാറാനാ? തനിക്ക് എന്തെങ്കിലും അവകാശം ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അവരോട് ചെന്ന് ചോദിക്കും. ആരോടും ചോദിക്കേണ്ട കാര്യമില്ല മാധവന്. ചെമ്മാടത്തരം കാണിക്കാണ്ട് കമ്പി കോപ്പൊക്കെ എടുത്തിട്ട് ഇറങ്ങിക്കോ എന്റെ മണ്ണി. Oh
എന്തൊക്കെയായാലും വെല്ലുവിളി അവരെ തല്ലി തൊട്ടും ശരിയായില്ല. പിന്നെ എന്റെ ചോര നീരൊഴിക്കാൻ മഞ്ഞെന്ന് എന്നോട് ഇറങ്ങണമെന്ന് എവിടെന്നോ വന്ന ഒരുത്തം പറഞ്ഞ പറഞ്ഞ ഉടനെ കയറി തല്ലണം. അവങ്കളാ മാധവണ്ണനെ ആദ്യം തല്ലിയത്. നിനക്കെന്താണ് ഇവിടെ കാര്യം? കടകണ പുറത്ത്. ഞങ്ങളും കൂടെ പറഞ്ഞിട്ട് അടക്കം വന്നെന്ന് അവര് പറഞ്ഞല്ലേ. അവരെ തല്ലിയത് ഞങ്ങളെ തല്ലിയതിന് തുല്യ. എന്നു മുതൽ ഇവിടെ നിങ്ങളും ഞങ്ങളുണ്ടായത് എനിക്കറിയാം. ആരുടെ കളിയാതെന്ന് വലിയ സാറുമാരെന്ന് പറഞ്ഞ് തോളത്തേറ്റി നടക്കുന്ന അവന്മാരെ ശരിക്കറിയാഞ്ഞിട്ടാ തമ്മി തല്ലിച്ച് ചോര കുടിക്കാൻ നടക്കുന്ന ചെന്നായിക്കളാ നമ്മളെ ചതിക്കാൻ അവര് കൂടിയേക്കണേ. ആളുകളെ തിരിച്ചറിയാൻ ഏട്ടൻ ഞങ്ങളെ പഠിപ്പിക്കണ്ട. കൊയ്യാനും കണ്ണം പൂട്ടാനും പറഞ്ഞ കാളനെയും പോളിനെയും കുറെ ഏറാം പോളി നാട്ടുകാരെ മാത്രമേ ഏട്ടൻ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ അങ്ങനല്ല. സതീശ അമ്മയൊന്നും മിണ്ടായിരിക്കേ. കുറെ നാളായി കണ്ടില്ല കേട്ടില്ല നാവും കൂടി നടക്കണം. മൂത്ത ആളലേച്ചിട്ടാ ആരും ഒന്ന് ചോദിക്കാണ്ടിരിക്കണേ. അന്ന് അവരുടെ മുമ്പിൽ വെച്ച് നന്ദേട്ടനെ നാണം കെടുത്തിപ്പോ കരുതിയതാ ഇനി ഈ പടി ചവിട്ടില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ട മുതലല്ലേ ഇതൊക്കെ. വരാണ്ടിരിക്കാൻ പറ്റുമോ? എന്നാത്തിനാ എല്ലാം കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നേ? പാർട്ടീഷൻ ഇത് കൊടുക്കാൻ മേലേ ദാനധർമ്മം കൊടുത്ത് മുടിക്കാനാണെങ്കിലേ സ്വന്തം അവകാശത്തിനായിക്കൂടെ. ഞങ്ങളെയും കൂടെ തുളയ്ക്കണം. വേണ്ട, ഇനി നീ ഒരക്ഷരം മിണ്ടണ്ട. അവര് ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? പോത്തിന് പോലും ഇങ്ങനെ ഒറ്റം തടിയായിട്ട് എന്തിനാ എല്ലാം കൂടെ വലിച്ചുകൊണ്ട് നടക്കണേ? അതെ, അമ്മ തന്നെ പറയണേ. നിന്നെ മാത്രമല്ല ഞാൻ പെറ്റത്. കുറെ കാലായി പറയണം പറയണം എന്ന് വെച്ചിട്ട് ഇതൊക്കെ കനലായി ചങ്കിലിട്ടുണ്ട് നടക്ക. ഓരോരുത്തർക്കും കൊടുക്കാനുള്ളത് വെട്ടിമുറിച്ച് കൊടുത്തിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കൂടെ? നിനക്ക് എനിക്കിത്രയും മനസ്സമാധാനം തന്നോടെ. എനിക്ക്
എനിക്കൊരു തെറ്റുണ്ടായിട്ടില്ലെന്ന് ഞാൻ കരുതിയിരുന്നേ. എന്റെ മണ്ടത്തരം. സതീശനും സുജാതയ്ക്ക് ഇപ്പോഴും കുട്ടികളാണ് ധരിച്ചിരുന്നേ. എന്റെ വിരലിൽ തൂങ്ങി നടന്നവരല്ലേ, അതുകൊണ്ടാവും. എല്ലാവർക്കും നല്ലത് വരണമെന്ന് കരുതിയിട്ട ഞാൻ എന്തും ചെയ്തത്. എന്നിട്ട് ഞാൻ തോളിലേറ്റെന്ന് പറഞ്ഞ രമേശനും കൂടി എന്റെ മുഖത്തോക്ക് ചോദിച്ചു. ദാനം കൊടുത്ത് തൊലയ്ക്കാനാണെങ്കിൽ സ്വന്തം മുതലിൽ നിന്ന് ആയിക്കൂടെയെന്ന്. എന്തിനാച്ച എനിക്ക് അങ്ങനെ ഒരു സ്വത്ത്? ഒക്കെ അവരെടുത്തോട്ടെ, എന്റെ കൂടപ്പുറപ്പുകളല്ലേ. ഞാനിറങ്ങ. ഇവിടെ നിന്നാ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല എന്നാ അമ്മ പറഞ്ഞ്. എന്നെ മാത്രമല്ലല്ലോ അമ്മ പറ്റത്. എല്ലാരും കാത്തോളണം. പഴനിക്ക് ഒന്ന് പോവാ, മുരുകനെ കൺകുളിർക്കൊന്ന് കാണണം, മനസ്സ് നിറഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം. ഇല്ല, ഉങ്ങളുടെ മുഖം പാത്തിട്ട് ഭയങ്കരമാണ് സങ്കടമായിട്ട് പോണ മാതിരി. ഏ ഉള്ളിൽ എന്നമ്മോ ഒരു ഭയമൊരു കണ്ണ. എനിക്കൊരു സങ്കടം ഇല്ലടാ, കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നൊരു തോന്നല്, അത്രേ ഉള്ളൂ. എനിക്ക് തെറിയും ഇവിടുത്തെ പ്രശ്നം. നാനും അണ്ണന്റെ കൂടെ വരവേ. നീ ഇവിടെ വേണം, ഇല്ലെങ്കിൽ ഇവിടെയുള്ള തീറ്റും കൂടി മടങ്ങും. അമ്മ കൂട്ടിയ കൂടില്ലെന്ന് അറിഞ്ഞൂടാ നിനക്ക്? ഇല്ല, ഞാനും കൂടി വരുവേ. യാറുമേ ഇല്ലാതെ അനാഥയായ എന്നെ കൂട്ടിട്ട് വന്ന് പസിക്ക് സോറ് പോട്ട് തുണിമണി വാങ്ങി തന്ന ആളാക്കി തന്ന അണ്ണന്താ. എല്ലാവർക്കും നീങ്ക മാധവനായിരിക്കും ആന, എനിക്ക് നീങ്ക മുരുകന്താ. മുരുകനുള്ള ഇടത്തിൽ താ ഇന്ത മഹിളിക്ക് ഉലകം. ഞാനും വരുവേണ്ട. നീ പറയണ അങ്ങോട്ട് കേക്ക്. കൂടെ കൊണ്ടുപോണ സമയത്ത് നിന്നെ കൊണ്ടുപോയിട്ടില്ലേ ഞാൻ? ഇപ്പൊ എന്റെ കൂടെ ആരും വരണ്ട. നീ ചെല്ല്, അമ്മ ചോദിച്ചാ പഴനിക്ക് പോയി എന്ന് പറഞ്ഞാ മതി. വണ്ടി എടുത്ത് മാധവ. അല്ല, ഇത് ആര്? സാറോ? പളനിദർശനം ഇപ്പോഴും മുടക്കിയിട്ടില്ല അല്ലേ? എങ്ങനെ മുടക്കും? അഞ്ചാം വയസ്സ് മുതൽ അച്ഛന്റെ കൈയും പിടിച്ച് വരാൻ തുടങ്ങിയതല്ലേ സാറേ? എപ്പോഴെത്തി? ഇന്നെത്തിയുള്ളൂ. ഇത്തവണ നാട്ടിൽ നിന്ന് കുട്ടിപ്പട്ടാളങ്ങളൊന്നും ഇല്ലേ മുട്ടയടിപ്പിക്കാൻ? ഇല്ല, ഒറ്റയ്ക്കാ. സാറ് വരണ വഴിയാ? അതെ. മാധവൻ എവിടെയാ ക്യാമ്പ്? നമ്മുടെ പഴയ ലോഡ്ജ് തന്നെ, വേൽമുരുക. ആഹാ, എന്നാ വാ കേറ. Life is like a mirror. We get the best result when we smile at it. എന്നൊരു ചൊല്ലുണ്ട്. മനസ്സിലായില്ല? ജീവിതം ഒരു കണ്ണാടി പോലെയാണ് മാധവ. അതിലേക്ക് നോക്കി ചിരിക്കുകയാണ് വേണ്ടത്. അപ്പോ അത് അന്യം നോക്കി ചിരിക്കും. സാറിനറിയാലോ, ഞാൻ ചിരിച്ചിട്ടല്ലേ ഉള്ളൂ ഇത്രയും കാലം. പക്ഷെ ഇപ്പോ ഇത് ഒരു ഈശ്വര പരീക്ഷണമായിട്ട് കൂട്ടിയാ മതി. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ച് ദാനം കൊണ്ടെങ്കിലും പോയാൽ ഒരു പരിഹാരമാവൂ. ഇനി എനക്കൊന്നും വേണ്ടെന്ന് വെച്ചാലും അത് രേഖയാക്കി കൊടുത്താലല്ലേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ കിട്ടാനുള്ള എന്തിനാ വേണ്ടാന്ന് വെക്കുന്നേ? ജീവിതം ഇനി ഒരുപാട് ബാക്കിയില്ലേ. ആർക്കു വേണ്ടി ജീവിക്കണേ? പെറ്റു വളർത്തി എന്റെ അമ്മയും കൂടി തള്ളി പറഞ്ഞില്ലേ, പിന്നെന്തിനാ ജീവിക്കണേ? എനിക്കൊന്നിനും മോഹമില്ല. അയ്യേ, എന്താ ഇത്? എന്റെ വിഷമങ്ങൾ കണ്ട് തിരുവള്ളുവരുടെ തത്വങ്ങളും നാട്ടിലെ തമാശകളും ഒക്കെ പറഞ്ഞ് ചിരിപ്പിക്കാറുള്ള മാധവനായത്? ഇങ്ങനെ മനസ്സ് പിടിവിട്ടാലോ? ഏ, അങ്ങനൊന്നുമില്ല. പീലിക്കാവിടെ എടുത്ത് ആടി പാടിപ്പോ എന്റെ സങ്കടങ്ങളൊക്കെ ഒതുങ്ങി. പിന്നെ സാറിനോടൊക്കെ തുറന്നു പറഞ്ഞപ്പോ മനസ്സ് തണുത്തു. അനക്കറിയോ, അന്നെപ്പോലൊരു മോൻ എനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് മോഹിച്ചിട്ടുണ്ട് ഞാൻ. ആ, എന്റെ അച്ഛൻ ചെയ്ത പുണ്യമാടോ സാൻ. നാളെ താനും കൂടെ വരണം എന്റെ കൂടെ കൗണ്ടറെ കാണാൻ. നാളെ പണം കിട്ടുന്ന ഉറപ്പാണോ? ഉറപ്പ്. കൗണ്ടർ അവസാന വാക്ക് പറഞ്ഞതല്ലേ. മോളുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ. രണ്ടു ദിവസം മുന്നേ മൂപ്പര് കുടുംബസമേതം എന്റെ പുരയിലേക്ക് എത്താമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്നെ ക്ഷണിക്കണല്ലേ? അത് എന്ത് ചോദ്യമാടോ? അന്നെ ക്ഷണിക്കാണ്ടിരിക്കോ. എവിടെന്നാ ചെറുക്കൻ? ആടെ അടുത്ത് തന്നെയാ. പറഞ്ഞുറപ്പിച്ചിട്ട് കുറേയായി. കൗണ്ടറുടെ വാക്ക് കേട്ട് ഒന്ന് രണ്ട് വട്ടം ഡേറ്റ് മാറ്റേണ്ടി വന്നു. സ്ത്രീധനത്തോക്ക് ഒരു ഉറപ്പ് കൊടുത്താൽ മതി, കല്യാണം നടക്കട്ടെ എന്ന് പയ്യന്റെ അച്ഛൻ പറഞ്ഞതാ. പക്ഷേ അങ്ങനെ ആരുടെയും ഔദാര്യം വേണ്ടാന്ന് മീരയ്ക്ക് നിർബന്ധം. ചുണയുള്ള പെൺകുട്ടികളൊക്കെ അങ്ങനെയാ.
സത്യം പറഞ്ഞ സ്ത്രീധനത്തിന് തന്നെ അവൾ എതിരാ. പിന്നെ എന്റെ നിർബന്ധത്തിന് സമ്മതിച്ചെന്നേ ഉള്ളൂ. ആരുടെ ഔദാര്യവും സഹതാവും ഒന്നും ഓക്ക് സഹിക്കൂല. വലിയ അഭിമാനിയാ. അഭിമാനല്ല സാർ ഏറ്റവും വലിയ. സാറിന്റെ കോട്ട വാങ്ങി റൂമിനെ വെച്ചിരിക്കാൻ സ്ഥലം ഉണ്ട്. ആമാ സാർ, ഞാനൊരു റിപ്പയർമാൻ അല്ലേ. ഇടൂ, അടുപ്പമല്ലേ. കയ്യുടെയും കാലിന്റെയും കോച്ച് മാറ്റാനെ ഒരു രണ്ടെണ്ണം. നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ നാളെ കാണാം. ഞാനിനി എന്ത് ചെയ്യും മാധവ? നാട്ടിലേക്ക് എങ്ങനെ ചിന്തിച്ചു? എന്റെ മോളുടെ മുഖത്ത് എങ്ങനെ നോക്കും? നാട്ടുകാരോട് എന്ത് സമാധാനം പറയും? എല്ലാ കണക്കൂട്ടിലും തെറ്റിയല്ലോ ഈശ്വര. ആ ക്ഷതയിൽ എരിഞ്ഞിറങ്ങിയത് കൗണ്ടർ മാത്രമല്ല, ഞാനും കൂടെ. ഓ, എനിക്കിലെത്തി ആറുന്നില്ലല്ലോ മാധവ. എന്നെ തടയരുത്, എനിക്ക് കുടിക്കണം, കുടിച്ച് ബോധം കിട്ടണം. ഞാൻ സമ്മതിക്കില്ല. വിടു മാധവ. ഇല്ല, എനിക്ക് ഉറക്കം ഉണ്ടാവില്ല. കുടിച്ച് ബോധം കിട്ട ഉറങ്ങിയ സാറിന്റെ പ്രശ്നം തീരുന്നണങ്ങേ. എന്നാ കുടിക്ക്. ഇപ്പൊ എന്താ സാറിന്റെ പ്രശ്നം? മോളുടെ കല്യാണം നടക്കണം, അത്രയല്ലേ ഉള്ളൂ. അത് നടക്കും. അതെ, മാധവൻ തന്നെ പറയണേ. സാറിന് എത്ര റുപ്യ വേണ്ടേ? പറ. വേണ്ട മാധവ, വേറൊരാളുടെ ഔദാര്യത്തിലാ കല്യാണം നടക്കുന്ന അറിഞ്ഞാ. എന്തിനാ അറിയിക്കണേ? പിന്നെ പളനിന്ന് കിട്ടാനുള്ള പണം കിട്ടിയെന്ന് കൂട്ടിയാ മതി. എന്താ? പക്ഷേ അതുമല്ല, എനിക്ക് ഒരു പക്ഷമില്ല. വേണമെങ്കിൽ അതേ കുറച്ച് കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങ്. ഒക്കെ ശരിയാവും, നാളെ കാണാം. രണ്ടെണ്ണം കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഈ പരുവത്തിലായോ? എന്താ സാറേ ഇത്? മാധവ, എന്റെ മാനം കാക്കാന്ന് പറഞ്ഞില്ലേ നീ? എന്റെ മോനടാ നീ. എനിക്ക് നിന്നോട് കൊറേ സംസാരിക്കാം. ഒക്കെ നമുക്ക് നാളെ സംസാരിക്കാം. ആ പോരാ പോരാ. എന്റെ മോളുടെ കാര്യം മാത്രമല്ല, നിന്നോട് പറയാത്ത, എന്റെ പാലിയോട് പോലും പറയാത്ത കൊറേ പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് പറയണം. സാറേ, നിന്നോട് പറയണം എനിക്ക്. ഒക്കെ നമുക്ക് നാളെ സംസാരിക്കാന്ന് പറഞ്ഞില്ലേ? സാറിപ്പോ പോയി കിടന്നുറങ്ങ്. നീ എന്റെ മോനാ, നീ എന്റെ മാനം കാക്കില്ലേ? ഞാൻ പറഞ്ഞില്ലേ, സാറു വാ, വന്ന് കിടക്ക്. കരയണ്ട. എന്താണ് താനാ? ആമസ്.
ഉം പേര് മാധവനാ ആമാ സർ തമിഴാ ഇല്ല സർ മലയാളി കൊഞ്ചയം കൂട വാണേ ഡേയ് സട്ടേ അപ്പുറം പോടാ നടടാ പോടാ മാവനെ ഉന്നെ മാതിരി എത്തന പൊറുക്കികളെ പാത്തിരിക്ക ഇന്ത ശക്തി വേൽ ശക്തി വേൽ തെറിയവാടാ പൊറുക്കി റാസ്കൾ സാർ നാന്ത മാതിരി ആള് കിടയാത് നമ്പുങ്ക സാർ നമ്പറേടാ പോസ്റ്റ് മാർട്ടം റിപ്പോർട്ട് വരട്ടും അപ്പുറം മുന്നേ നമ്പണമാ വേണ്ടാമെന്ന് മുടിവ് പണ്രേ ചെന്തിൽ ഇവനെ ജാക്രതയാ പാത്തുക്കോ എന്നടാ പാക്കുന്ന എങ്കിട്ടാവും വിളയാട്ടം എന്റെ മോനെന്തോ ആപത്ത് പണിഞ്ഞിട്ടുണ്ടെന്നാ തോന്നണേ ഇല്ലെങ്കി എന്തിനാ ഇങ്ങനെ കണ്ണി കാട്ടണേ എന്ത് കാട്ടിന്ന ആരൊക്കെയോ എന്റെ മോനെ അപായപ്പെടുത്തണ പോലെ കാലുവെച്ചിടന്നിട്ടാ പഴനി പോയാലും ഇത്രയും വൈകാറില്ലല്ലോ എന്റെ കുട്ടി ഒന്ന് അവിടം വരെ പോയി തിരക്കിയാലോ ഏട്ടനെന്താ കൊച്ചുകുട്ടിയാ ആദ്യമായിട്ട് പോണോന്നല്ലോ തുള്ളലും ഭജനയൊക്കെ കഴിയുമ്പോ എത്തേണ്ടപ്പം എത്തിക്കോളും അമ്മ കിടന്ന് ഉറങ്ങാൻ നോക്ക് ഭഗവാനെ എന്റെ കുട്ടിയെ കാത്തോളണമേ അവനെ കൂട്ടിട്ട് വാ സർ ടിഫൻ ചാപ്പിട്ടിയാ പോലീസ് എന്നാ ഇപ്പിടി ചാപ്പാ സന്ദേഹം ഇരിക്കുന്നവങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്തതാ ആകണം അത് എങ്ക ഡ്യൂട്ടി ആനാ നിരപരാധിന്ന് തെരിഞ്ഞ മന്നിപ്പ് ചൊല്ലുവേ അത് താ ഇന്ത ശക്തിവേൽ അന്ത പെരിയവർ സത്തത് ഹാർട്ട് അറ്റാക്ക് താനുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൺഫേം ആയാച്ച് ഉനക്ക് പോലാപ്പാ സാർ മേനോ സാറിന്റെ ബോഡി ബോഡി കീടിയല്ല അവങ്ക സ്വന്തക്കാരങ്ക വന്ന് എപ്പോ കൊണ്ടുപോയാച്ച്
അതെ, ഈ റെയിൽവേ സ്റ്റേഷൻ മാഷായിരുന്ന വിശ്വനാഥ മേനസാറിന്റെ വീട് എവിടെയാ? ഓല് മയ്യത്തായിട്ട് അടക്കവും ചടങ്ങും ഒക്കെ കഴിഞ്ഞല്ല, നിങ്ങൾ ഏടന്ന് പഴനീന്ന? എടാ ജബ്ബാറേ, ഇതാ നമ്മുടെ മേനോ മാസിന്റെ പുര തിരക്കിട്ട് പഴനീന്ന് ഒരാൾ വന്നേക്കണ്. പടച്ചോനെ പഴനീന്ന? നിങ്ങള് പഴനീന്നതാ? പഴനീന്ന് നിങ്ങൾ എന്തെടുത്തിലും ഉക്കാറുങ്ങളെയാ? പറഞ്ഞു വൃത്തിയാടാക്കണ്ട, മലയാളത്തിൽ ചോദിച്ചാ മതി. അതിന് നിങ്ങൾക്ക് മലയാളം അറിയോ? മലയാളം മാത്രല്ല, തമിഴും അറിയാം. ഹായ് മേനോ മാഷിനെ ഞങ്ങയ്യാ, ഞങ്ങൾക്കാരും ഉക്കാറിക്ക് വിളി. ഇങ്ങനെ കാഴ്ച കണ്ടു നിൽക്കാതെ നിങ്ങൾ ആരെങ്കിലും ചെന്ന് ആ തള്ളയോട് മക്കളോട് കൊണ്ട് ഇറങ്ങി വരാൻ പറ. എന്താ നിങ്ങൾ ആരും പറഞ്ഞാൽ അവർ അനുസരിക്കില്ലെന്നുണ്ടോ? അയൽവക്കക്കാരായതുകൊണ്ടാ പറയുന്നത്. പിന്നെ ഈ ജോർജേട്ടൻ മേനോന്റെ പേരെ ചവിട്ടിക്കേറി എന്നും പറഞ്ഞ് നാളെ പരാതി കൊണ്ട് വന്നേക്കരുത്. മോളിപ്പോ അങ്ങോട്ട് പോണ്ട. പിന്നെ അയാൾ പറയുന്ന തോന്നുകാസം കേട്ട് ചെവിയും കുത്തിയിരിക്കണം. നമ്മൾ ആരുടെയും കത്തൊന്നും പിടിച്ചു പറിച്ചതൊന്നും അല്ലല്ലോ. വാരമാഷ് വരട്ടെ, എന്നിട്ട് പറയും ന്യായങ്ങളൊക്കെ. എന്താരും ഒന്നും ഇണ്ടാത്തത്, നിങ്ങൾ വിളിച്ചിറക്കോ അതോ ഞങ്ങൾ ഇറക്കണോ? ആ ഇളയ പെൺകുട്ടി വാരമാഷ് വിളിക്കാൻ പോയതല്ലേ, ഓല് വരട്ടെ. ഇളയ പെൺകുട്ടി മാത്രമേ പോയിട്ടുള്ളൂ. വരട്ടെ, ഒന്ന് മാറൂ, ഒന്ന് മാറൂ. എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്താ ജോർജ് പ്രശ്നം? എന്താ പ്രശ്നം എന്ന് മാഷിക്ക് അറിയില്ലേ? ഈ ജോർജേട്ടന് തരാനുള്ള ഉറുപ്പേക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാവണം, അത് തന്നെ പ്രശ്നം. ഇന്ന് തരാ, നാളെ തരാ, പളനീനേതോ ഗൗണ്ടറുടെ പണം കിട്ടുമ്പോ തരാന്നൊക്കെ പറഞ്ഞ ആള് പോയി. ഇനി ഞാൻ എന്താ വേണ്ടത് എന്ന് കരുതി ഈ അവസ്ഥയില് ആന്തോണ ഇല്ലാത്ത ഒരു പൊരേന്റെ ഉമ്മറത്ത് കയറി വന്ന് കച്ചറ മോശമല്ലേ ജോർജ്? മാഷോട്ടാരൻ ഭർത്താനം പറയല്ലേ, സഞ്ജയനും കഴിഞ്ഞിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കാതെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ എന്റെ മുതലിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ബോർഡ് ഞാൻ ചെതലേൽപ്പിക്കില്ലായിരുന്നു. ഒന്നും രണ്ടും രൂപയല്ല, പലപ്പോഴായിട്ട് വാങ്ങിയ മുതലും പലിശയും ചേർത്ത് 600,000 രൂപയാ. അറിയോ, ഞങ്ങൾ ആരും പിടിച്ചുറച്ചതല്ലോ. കഴുത്തിറക്കണ പലിശ ഊച്ചെടുക്കാന്ന് കണ്ടിട്ടല്ലേ കൊടുത്തത്? പിന്നെ ആയ കാലത്ത് അച്ഛന്റെ സഹായം ചോദിച്ചുകൊണ്ട് എത്ര തവണ മുറ്റത്ത് വന്നിട്ടുണ്ട് മനുഷ്യൻ. എന്നിട്ടിപ്പോ ഇത്രയും മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ. എന്റെ കൊച്ചേ, പുണ്യം കിട്ടാനല്ല ജോർജേട്ടൻ പണം കൊടുക്കുന്നത്. ജോർജ്, സത്യം പറഞ്ഞാ ഇങ്ങനെ ഒരു ബാധ്യത പിള്ളേരുടെ അച്ഛനുണ്ടായിരുന്നെന്ന് മാഷ് പറഞ്ഞാ ഞങ്ങൾ അറിയുന്നത്. വെറുതെ പറഞ്ഞതല്ല, സ്റ്റാമ്പൊട്ട് ചൊപ്പിട്ട പ്രോമിസറി നോട്ടും ഈ പോരേന്റെ ആധാരവും എന്റെ അടുത്തുണ്ട്. എന്താ കാണിക്കണോ? വിശ്വാസം ഇല്ലാഞ്ഞിട്ട് പറഞ്ഞതല്ല. അച്ഛൻ കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരിച്ചു തരും. അല്ലാതെ ഇതും പറഞ്ഞ പോരേം പറമ്പും കൈക്കലാക്കാന്ന് കരുതണ്ട. വേണ്ട, പക്ഷെ എന്റെ പണം എവിടുന്ന് തരുമെന്നാ പറയണത്? നിന്റെ പാരൽ കോളേജില് വാദ്യാരി പണിന്ന് കിട്ടുന്ന മുക്കാ ചക്ക കൊണ്ട്. അത് അണിഞ്ഞൊരുങ്ങിയാൽ പണം കിട്ടുന്ന വല്ല ബിസിനസ്സിന് ഇറങ്ങിയിട്ടോ? പറയണില്ല, 600,000 രൂപ എങ്ങനെ തരുമെന്നൊന്നും പറഞ്ഞാ തരക്കിടില്ല. ഈ നാട്ടുകാരെ സാക്ഷിയാക്കി നീ ഒരു വാക്ക് പറഞ്ഞാ മതി. പിന്നെ ഒരുപാട് നീട്ടാനൊന്നും എന്നെ കൊണ്ടാവില്ല. നീട്ടിയാ നിനക്ക് തന്നെയാ കേട്. എന്ന് തരും? എന്താ നാവറങ്ങിപ്പോയോ? പടച്ചോന് ഒരു ജുമാക്കുള്ള ആളുണ്ടല്ല. പയനീന്ന് മേനോ മാഷിന്റെ ചങ്ങായി വന്നേക്കണേ. ഇപ്പോഴാണ് എനിക്ക് വരാൻ കണ്ടത്. സമയത്തിന് പണം കൊടുത്തിരുന്നെങ്കിൽ അങ്ങേരുടെ ആത്മാവിനിങ്ങനെ കടക്കാരനാകേണ്ടി വരില്ലായിരുന്നില്ല ഗൗണ്ടറെ. ഞങ്ങൾക്ക് ഇങ്ങനെ നാണം കെട്ടേണ്ടി വരില്ലായിരുന്നു. അയ്യോ, ഞാനേ ഇപ്പോഴാണേലും വന്നുല്ലോ. പടച്ചോൻ കാത്തുന്ന് കരുതാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ മനഃപൂർവ്വം അല്ലെന്നറിയാം. മേനുവിന് വലിയ വിശ്വാസമായിരുന്നു നിങ്ങളെ. കൗണ്ടറുടെ പണം കിട്ടിയാൽ എല്ലാ കടങ്ങളും നിർത്ത് മീരയുടെ വിവാഹം നടത്താൻ ഉറപ്പിച്ചിരുന്നതാ. ജോർജെ, ഇനി കച്ചറ ഉണ്ടാക്കണ്ട. ദേ മേനുവൻ പുരേന്റെ ആധാരം വെച്ച് പണം വാങ്ങിയ ആളാ ഇത്. ജപ്തിയാക്കുന്നു പറഞ്ഞ് കച്ചറ ഉണ്ടാക്കാൻ വന്നതാ. ഓന്റെ കടം വീട്ടാൻ കഴിയാണ്ട് നാട്ടുകാരുടെ മുമ്പിൽ മാനം കെട്ട് നിൽക്കുക ഈ പാവങ്ങള്. നിങ്ങള് ആ പണം അങ്ങോട്ട് കുടിക്ക. അതെ, പറഞ്ഞതൊന്നും പുള്ളിക്കാരന് ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല തോന്നുന്നു. ഒന്ന് തമിഴിൽ പറയും. ആര് പറഞ്ഞു? കൗണ്ടർക്ക് മണി മണി പോലെ മലയാളം അറിയാം. ഇപ്പൊ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ? എന്നിട്ട് എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾക്ക് തരാനുള്ള പണം ഞാൻ, പക്ഷേ തൽക്കാലത്തേക്ക് കുറച്ചു ദിവസം കൂടി ശ്രമിക്കണം. എന്ന് പറഞ്ഞാ എത്ര ദിവസം? ഞാനൊന്ന് പോയിട്ട് വരണം. ആയിക്കോട്ടെ, ഇനിയിപ്പോ തിരിച്ചു വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഈ തള്ളയ മക്കളെ ചെണ്ട കൊട്ടിച്ച് ജപ്തിയാക്കി ഇറക്കിക്കോളാം ഞാൻ. മേനോ സാറിന്റെ കുടുംബത്തിന് അങ്ങനൊരു ഗതികേടുണ്ടാവും ഞാൻ സമ്മതിക്കില്ല.
വേണ്ട, നിങ്ങൾ ഇനി പോകാനും വരാനും ഒന്നും നിൽക്കണ്ട. അച്ഛൻ്റെ ആത്മാവും പോകുമോ അവധി പറഞ്ഞതാ. ഇനി ഒരു അവധി കാക്കാൻ പറ്റില്ല. പണം കിട്ടാൻ എവിടേക്കാ വരേണ്ടത്? ഞാനും കൂടെ വരാം. മോളെ നീ എന്തൊക്കെ പറയണേ? പിന്നെ ഇയാൾ പോയി ഇനി എന്താ വരും ഉറപ്പ്? അതെ, മേര പറയണതിലും കാര്യമുണ്ട്. വേണമെങ്കിൽ ഞാനും വരാം അങ്ങടെ ഒപ്പം. അത് ശരിയാവില്ലേ? എന്താ ശരിയാവാത്തത്? അല്ല, അത് പിന്നെ നിങ്ങൾ കൂടെ വന്ന അത് വേണ്ട. ഞാൻ എങ്ങോട്ടും പോണില്ല, പോരെ. ആ പോവേ വരെ അതൊന്നും എനിക്കറിയണ്ട. എനിക്കെന്റെ പണം കിട്ടണം. നിങ്ങളുടെ കടം തീർത്തിട്ട് ഞാൻ ഇവിടെ വിട്ടു പോകൂ. എന്താ വിശ്വാസമായില്ലേ? ഈ ജോർജേട്ടൻ എന്താ വിശ്വാസക്കേട്? പക്ഷെ കൂടിയാൽ ഒരാഴ്ച. അതിനപ്പുറത്തേക്ക് പറ്റില്ല കൗണ്ടർ ചേട്ടാ. അങ്ങനെ കടുംപിടുത്തം പിടിക്കില്ലേ ജോർജേട്ടാ? നീണ്ടാലും അതിന്റെ കൂട്ടി പലിശ തന്നാ പോരെ. മതി, പക്ഷെ തന്നില്ലെങ്കി അപ്പൊ കാണാം. ഇനി പണക്കെ കൊടുക്കണ ദിവസം വിളിക്കാം. ഇനി എല്ലാവരും പിരിഞ്ഞു പോയിക്കോളി പോയിക്കോളി പോയിക്കോളി. കണ്ട നരസിംഹ സിനിമയിലെ ലാലേട്ടൻ തിലകേട്ടനെ കേസിൽ നിന്ന് രക്ഷിക്കാൻ മമ്മൂക്കയെ കൊണ്ട് നിറക്കിയ പോലെ തക്ക സമയത്ത് കൗണ്ടറും കൂടെ നമ്മൾ എത്തിയില്ലേ? അതാണ് ഈ ജബ്ബാർ. ഇതിന്റെ വകയിൽ ഒരു സമ്മാനം തരാന്ന് വെച്ചാ ഈ ജബ്ബാർ വേണ്ടെന്ന് വെക്കൂല. പറഞ്ഞ സമയത്ത് പണം തരുമെന്ന് അറിയട്ടെ, ഇല്ലെങ്കിൽ ആർക്ക് എന്ത് സമ്മാനം കൊടുക്കണ്ടേന്ന് എനിക്കറിയാം. കൗണ്ടറെ ചതിക്കല്ലേ? ഒരു 20 റുപ്പീസ് തന്നെ. താങ്ക് യു. അങ്ങോട്ടിരിക്കാം. വരൂ മുരുക. ദീപം ദീപം. അയാളെ ഇവിടെ കയറ്റി താമസിപ്പിക്കേണ്ടിയില്ലായിരുന്നു. അതെങ്ങനെയാ, വാരിരി മാഷ് പറഞ്ഞപ്പോഴേക്കും അമ്മ എങ്ങനെ തലവിളിക്ക് സമ്മതിച്ചില്ലേ? പിന്നെ അന്യ നാട്ടിൽ നിന്ന് ഒരാളെ നമ്മുടെ പുരയിൽ വന്നിട്ട് എങ്ങനത്തെ ആളാണെന്ന് ആർക്കറിയാം? അങ്ങനെ മോശപ്പെട്ട ഒരാളുമായിട്ട് നിങ്ങളുടെ അച്ഛൻ എന്തെങ്കിലും ഒരു ഏർപ്പാടിന് നിൽക്കും തോന്നുന്നുണ്ടോ? മേനോ സാറിന്റെ കുടുംബം കഷ്ടപ്പെടുന്നത് കണ്ട് സഹിക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞപ്പോ എന്റെ കണ്ണു നിറഞ്ഞു പോയി. ഈ അമ്മയുടെ ഒരു കാര്യം, എന്നിട്ടാണോ പണം കൊടുക്കാന്ന് പറഞ്ഞ് ഇത്രയും കാലം അച്ഛനെ പറ്റിച്ചത്? പറ്റിക്കാന്ന് കരുതിയിട്ടാണെങ്കിൽ പിന്നെ ഇടയിൽ ഇങ്ങോട്ട് വരുവോടി? ഈ കടങ്ങളൊക്കെ വീട്ടാൻ നിൽക്കുവോ? അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കൗണ്ടർ കഴിക്കണാവോ? നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണോ? ആ പിന്നല്ലാതെ, വീട്ടിലൊരാള് താമസിക്കുമ്പോ അയാളെ പട്ടിണി കെട്ടിട്ട് നമ്മൾ എങ്ങനെയാ? അയാൾക്ക് വേണമെങ്കിൽ അയാൾ എവിടെന്നെങ്കിലും കഴിച്ചോളൂ. അയ്യോ, എന്നാലും അതെങ്ങനെയാ മോളെ? ഒരു എന്നാലും ഇല്ല. അയാളോട് ഒരു സഹതാപവും വേണ്ട. പണം കൈ കിട്ടുന്നത് വരെ നമ്മൾ ആ മുറിയൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കാന്ന് കരുതിയാ മതി. അതോ പോറാണ്ടി പള്ളനിയിൽ ആറുമുഖം താണ്ടി അവൻ എന്ന ചെയ്വേണ്ടി മയിൽപ്പുറമേറി വരുവാണ്ടി. തന്നെ തന്നാനെ തന്നാനെ തന്നെ തന്നാനെ ആ തന്നെ തന്നാനെ തന്നാനെ തന്നെ ഇങ്ങോട്ട് വാ. എന്താന്നേ? നീ എന്റെ തൊഴുത്തിലോട്ടൊന്ന് നോക്കൂ. ഏയ്, നിങ്ങൾ എന്തിനാ പശുവിനെ കറന്നത്? കഴുകി കമത്തി വെച്ചിരിക്കുന്ന പാത്രം കണ്ടപ്പോ മനസ്സിലായി ഇത് കറവപ്പാത്രാന്ന്. ആ കുടിച്ചോ. സത്യം പറഞ്ഞാ എനിക്ക് അതിശയാ തോന്നണേ. എന്തു പറ്റി? അല്ല, പരിചയം ഇല്ലാത്ത ഒരാൾ അടുത്ത് എന്നാ ചവിട്ടി തൊഴിക്കണ പശുവാ ഇതിപ്പോ. അരുൾ സേർന്ന നെഞ്ചിനാർക്കില്ലേ ഇരുൾ സേർന്ന ഇന്ന ഉലകം പുകൽ. മനസാ വാച കർമ്മണ ഒരു ജീവിയെ ദുഃഖിപ്പിക്കാതെ കാരുണ്യം കാണിച്ചാ മതി. അവറ്റകൾ ഇമ്മള് പറയുമ്പോൾ കേട്ടോളും. പിന്നെ പേരെന്താന്നറിയാത്തോണ്ട് എന്താ വിളിക്കണ്ടെന്നൊരു പിടിയും കിട്ടിയില്ല. ആഹാ, ഭാരതിയുടെ കറവ വറ്റാറായിന്ന തോന്നണേ. പാല് തീരെ കുറവാ. അയ്യോ, ഭാരതി എന്ന് എന്റെ പേരാ. അയ്യോ അമ്മേ, ക്ഷമിക്കണം അമ്മേ, ഞാൻ ചോദിച്ചത് പയ്യന്റെ പേരാ. അവടെ പേരെ അമ്മക്കുട്ടി. അമ്മക്കുട്ടിയുടെ ആരോഗ്യം തീരെ പോരാ. അതിന് കാരണമുണ്ട്. സ്വന്തം മലം മൂത്രാണെങ്കിലും അത് ഇമ്മടെ മേത്താവണത് ഇമ്മക്ക് ഇഷ്ടാവോ? ഇല്ല. ഇമ്മക്കെന്നല്ല, ഒരു ജീവിക്ക് ഇഷ്ടാവില്ല. വീട്ടില് പെൺകുട്ടികൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. തൊഴുത്തില് ചാണകവും മൂത്രം കെട്ടിക്കിടന്ന അതിന്റെ ദോഷം പശുവിനുണ്ടാവും പാലിനുണ്ടാവും. അതുകൊണ്ട് അമ്മക്കുട്ടിയുടെ തൊഴുത്തൊന്ന് കാര്യമായിട്ട് വൃത്തിയാക്കണം. അല്ല, എന്താ പ്രാണികൾക്ക് ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇയാൾ കൗണ്ടറോ കറവുകാരനോ? അതെ, ഒന്ന് നിന്നേ. അല്ല, ഇവിടെ പാലും കറന്ന് ഭജനയും പാടി നടക്കാൻ എങ്ങനെ വന്നത്? ഇത്രയും വേഗം പൈസ വരുത്താനുള്ള വഴി എന്താന്ന് വെച്ച് നോക്കിക്കോ.
അങ്ങനെ ചൂടായില്ല, അങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. എന്താ ഇത്? താനാണ് കൊള്ളാലോ, അപ്പൊ ഇത് മനസ്സിൽ വെച്ചോണ്ട താൻ ഇവിടുന്ന് പോന്നില്ല എന്ന് പറഞ്ഞതല്ലേ. പക്ഷേ നേരെ ഇവിടെ ഈ കളി വേണ്ട, തനിക്കെന്നെ ശരിക്കും അറിയില്ല. നിർത്തു നിർത്ത്, എന്തൊക്കെയാ പറയണേ? ടൗണിലേക്ക് ആണെ ഈ എഴുത്തൊന്ന് പോസ്റ്റ് ചെയ്യാൻ പറയാനാ. പണത്തിന്റെ കാര്യം ശരിയാക്കാൻ വേണ്ടി എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കുള്ള കത്താ. പെൺകുട്ടികൾക്ക് തന്റെ ഇടം വേണം, പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഇല്ലാത്ത വീട്ടില്. പക്ഷെ കാള പറ്റുന്ന കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന സ്വഭാവം ഒരു മീരയ്ക്ക് നല്ലതല്ല. കാര്യം അറിയാതെ പെട്ടെന്ന് എന്തോ പറഞ്ഞു പോയി. എന്നെ കരുതി അങ്ങനെ അങ്ങോട്ട് കയറി കയറെടുപ്പിക്കണ്ട. കൊണ്ടുവാ, ഞാൻ പോസ്റ്റ് ചെയ്തോളാം. പണം കിട്ടേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമാണല്ലോ. വേണ്ട, അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യിപ്പിക്കണ്ട. പറഞ്ഞ വാക്ക് പാലിക്കേണ്ടത് എന്റെ കൂടി ആവശ്യമാണല്ലോ. എന്താ പ്രശ്നം? പ്രശ്നത്തിന്റെ കൈയും കാലും മുളച്ചത് ആദ്യമായിട്ട് കാണാം. മേനസാറ് മോളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും വലിയ കാട്ടുകടന്നല്ലാന്ന് ഇപ്പോഴറിയണേ. എന്തു മുതലത്? ഈ ചാട്ടവും കോത്തും ഒക്കെ ഒരു പരിധി പോലെ കൊണ്ടുനടക്കണമെന്നേ ഉള്ളൂ. ആളൊരു പാവ. എന്താ ചിരിക്കണേ? ഒന്നുമില്ല, എന്റെ അമ്മ എന്നെ കുറിച്ച് ഇങ്ങനെ തന്നെ പറയാറേ. നീ അങ്ങ് കേറി യാതൊരു ദയാദാസിന്റെ അത് വളർന്നു പോയല്ലോടി. അയ്യോ മോഹനായിട്ടായിരുന്നു, ഞാൻ വിചാരിച്ച സർക്കസിന്റെ ചാടിപ്പോന്നേ ജോക്കറാണ്. അപ്പൊ ആള് മാത്രമല്ല, നിന്റെ നാവും വളർന്നു. ഈ വണ്ടി എവിടുന്നാ? ഇത് ലാലേട്ടൻ പല സിനിമകളിൽ ഉപയോഗിച്ച വണ്ടിയാ. കണ്ടപ്പോ ഒരു മോഹം തോന്നി. മോഹനകൃഷ്ണൻ എന്തെങ്കിലും മോഹിച്ചാൽ അത് അടിച്ചെടുക്കാതെ പോകുന്ന പ്രശ്നമില്ലല്ലോ. മോളെ അല്ല ഇത്, ആരാ മോഹനകൃഷ്ണോ? എന്നാലും അമ്മ മരിച്ചിട്ട് എനിക്കൊരു മിസ് കോൾ ചെയ്യാൻ പോലും നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞില്ലല്ലോ. അയ്യോ എല്ലാം പെട്ടെന്നായിരുന്നു മോഹന. ഇനി അറിയിക്കാന്ന് വെച്ചാ ഏത് നമ്പറിലാ? സ്ഥിരമായിട്ടൊരു നമ്പറില്ലല്ലോ. ഈ അഭിനയ ചാൻസ് ചോദിച്ചോണ്ട് ചാൻസലേഴ്സിനെ മുടിഞ്ഞ വിളിയല്ലേ, പിന്നെ എങ്ങനെ സ്ഥിരമായൊരു നമ്പർ നോക്കും? സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ കുറെ നാളായാലും നടക്കാൻ തുടങ്ങിട്ട് അടുത്ത കാലം നടക്കുവോ? മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ എന്റെ പടത്തിന് എപ്പോഴും വേണമെങ്കിലും കാശിട്ട് തയ്യാറാണ്. പക്ഷെ പറ്റിയൊരു സ്റ്റോറി തുടരണ്ടേ? ഒരു സ്റ്റോറി അന്വേഷിച്ച് ഹൈദരാബാദ് വരെ പോയി. അപ്പൊ തെലുങ്ക് പടമാണോ എടുക്കുന്നത്? തിരിച്ചു ഇപ്പൊ വന്നതേ ഉള്ളൂ. അപ്പോഴാണ് അമ്മാവിന്റെ കാര്യം ഓർത്തത്. ഞാൻ ഞെട്ടിപ്പോയി. അമ്മാവൻ തരാനുള്ള പണത്തിന്റെ കാര്യം ആലോചിച്ചല്ല, കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നോർത്ത. അല്ലമ്മായി മീരെവിടെ? ചേച്ചി വരാനേ ഒരു അഞ്ചഞ്ചരയാവും. ബൈ ദ വേ, ഇവിടെ ഏതോ ഒരു പാണ്ടിക്കാട് ഒന്ന് താമസിക്കുന്നു കേട്ടു, സത്യമാണോ? അത് പിന്നെ അമ്മാവിന് പണം കൊടുക്കാനുള്ള ആളാ എന്ന് കരുതി പണം കിട്ടാനുള്ള ഞാൻ ഇവിടെ താമസിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാ തരാനുള്ള ഓർത്തോട് താമസിക്കുന്നത്? അതും ഒരു പാണ്ടിയെ. ആ ജോർജ് ഇവിടെ ഒന്ന് കച്ചറ ഉണ്ടാക്കിയ നേരത്തെ ഗവർണർ വന്നത്. ആ സമയത്ത് പിന്നെ അയാളെ വിട്ടാ തിരിച്ചു വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. എന്നാലും പടച്ചോനെ ഇതാര് മോഹനകൃഷ്ണൻ സാറാ? എപ്പ ലാൻഡ് ചെയ്തു? ഷൂട്ടിംഗ് എപ്പോ? കൗണ്ടർ എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി വല്ല കിളവനായിരിക്കുന്നു. ഇത് നല്ല കട്ടയല്ലടാ. അമ്മാവന് സ്വന്തം മോനെ പോലെ ആയിരുന്നു അത്രേ എന്ന് ഇവൻ പറഞ്ഞതായിരിക്കും. പിന്നെ കെട്ടുപ്രായമായ ഒരു പെണ്ണൊക്കെ വീട്. ഒന്നല്ല രണ്ട്. സോറി സോറി, എവളോ വേഗം കൊടുക്കാനുള്ള പണവും പലിശ കൊടുത്തിട്ട് സ്ഥലം വിട്ടോളണം. ഇല്ലേനാ ഇന്റെ മോഹന കൃഷ്ണന്റെ തനി നിറവിനൊക്കെ തെറിയും. ആദ്യം വീട്ടിൽ ചെന്ന് കെട്ടിയോളും കുട്ടിയോളും ഒന്ന് കാണും മോഹനകൃഷ്ണ. എല്ലാം സഹിച്ച് കൂടെ പുറത്ത് പെണ്ണിനെ വേണ്ടെന്ന് വെക്കണത് മോശല്ലേ. സത്യം പറ നീ ആരാ ഇങ്ങനെ മലയാളം മണിമല സംസാരിക്കുന്നു? ഞാൻ ആരെങ്കിലും ആവട്ടെ, ഈ വീടുമുറ്റത്ത് കാലുകൂത്തരുന്ന് നിന്നോട് മേനം സാർ ആദ്യം പറഞ്ഞിട്ടില്ലേ? ഓഹോ, അപ്പൊ അമ്മാവൻ എന്നെ നിനക്ക് ചെറ്റിക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അമ്മായി തൽക്കാലം ഞാൻ പോകുന്നു. പിന്നെ ഒരു കാര്യം, അമ്മാവൻ തരാനുള്ള പണം ഞാൻ വേണ്ടെന്ന് വെച്ചതാ, പക്ഷേ ഇനി അത് വാങ്ങിച്ചിട്ട് ഞാൻ ഇവനെ വിടൂ. എന്തായാലും കൗണ്ടർ ഞെട്ടിച്ചു കളഞ്ഞു. സിബിഐയുടെ എയർ കുറിപ്പിൽ സേതുരാമയ്യ പറയും പോലെ മോഹൻ സാറിന്റെ മുഖമടച്ചല്ലേ കെട്ടുകളിലും കൊച്ചുങ്ങളിലെ ഫ്ലാഷ് ബാക്ക് എടുത്തടിച്ച്. നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, ജോർജിനേക്കാളും മോശം അവൻ. അമ്മ പേടിക്കണ്ട, എല്ലാം ശരിയാവും. ബൈ. എന്തായാലും നമ്മുടെ പൈസയുടെ കാര്യത്തിൽ കൗണ്ടർ ഡീസല്ല. ഈ മോഹനകൃഷ്ണനാ ഓനി ശരിക്കറിയില്ല.
സെല്ലൊന്ന് കുത്തി വിളിച്ചാണ്ടല്ല മാഫിയ ശശി സംഘം വന്ന് ഓന്റെ കൗണ്ടറച്ച് തകർത്തിട്ട് കാഷ്വാലിറ്റിയിലാക്കും. അറിയോ ആരാണ് ഈ മാഫിയ ശശി? സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്റർ. പടച്ചോനെ, അതൊന്നും വേണ്ട മോഹന. മോഹൻ സാർ വിചാരിക്കും പോലെ അല്ല, ഈ കൗണ്ടർ പാവ ഒരു മനുഷ്യനാ. ഓഹോ, നീ പോന്റെ ആളായല്ലേ. ആയിക്കോ, പക്ഷെ എന്റെ സിനിമേന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോ അതിന്റെ ഏഴ് അയൽവക്കത്ത് കടത്തുന്നവരുണ്ട. ചതിക്കരുത്, സിനിമ കയറാവളെ ആകെ ഉള്ള ഒരു പിടിവള്ളി സാറാണ്. ഞാൻ എന്ത് വേണം, കൗണ്ടറുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യണോ? ഇതേ ചെയ്തേക്കണ്. ചെയ്താ നിനക്കുവാ. അതെ, സ്റ്റേഷൻ മാസ്റ്റർ വിശ്വാസമേനോന്റെ വീട് ഏതാ? അത് ഇവിടുന്ന്. നിങ്ങൾ എവിടുന്നാ? കുറച്ച് തെക്കുന്ന. തെക്കെന്ന് പറഞ്ഞാൽ ഏത് ഡിസ്ട്രിക്റ്റിൽ ഏത് സ്ഥലം? ഇതൊക്കെ ചോദിക്കാൻ സാർ ആരാ സ്ഥലം എസ് ചെയ്യോ? അല്ലോ, ഇത് മേനോമാസിന്റെ അനന്തരവനാ. മോഹനകൃഷ്ണൻ, എന്റെ അമ്മായിയും രണ്ട് മുറപ്പെണ്ണുങ്ങളും മാത്രമുള്ള പൊരയാത്. ഞാൻ മാധവന്റെ കത്ത് കിട്ടിയിട്ടാ വന്നത്. മാധവനാ? അതാരി? മാധവൻ എന്റെ ശിഷ്യനാ. തന്റെ ശിഷ്യനോ? അതെ, ഈ അഡ്രസ്സിൽ വരാനാ എഴുതിയിരിക്കുന്നത്. തന്റെ ശിഷ്യൻ മാധവൻ എന്തിനാ എന്റെ അമ്മാവന്റെ അഡ്രസ്സ് പറയാൻ കത്ത് എഴുതിയത്? അതറിയാനാ ഞാനും വന്നിരിക്കുന്നത്. അല്ല, ഇനി നമ്മുടെ കൗണ്ടറിന്റെ പേര് മാധവൻ എന്ന ഞാനാണാ? കൗണ്ടറേയും ദേവരേ ഒന്നും എനിക്കറിയില്ല. നന്ദിലെടുത്ത് മാധവനെ കാണാനാണ് ഞാൻ വന്നത്. പടച്ചോനെ ചിലപ്പോ പണം കൊണ്ട് വന്നായിരിക്കും. പണോ? ഏത് പണം? എന്റെ അമ്മാവന് തരാനുള്ള പണം. അതൊന്നും എനിക്കറിയില്ല. അല്ലാതെ തന്നെ കത്തെഴുതി വരുത്തിയതിന്റെ ഉദ്ദേശം എന്താ? അവൻ നല്ല മണിമണി പോലെ മലയാളം പറഞ്ഞ് കേട്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. സത്യം പറടാ, ആൾമാറാട്ടം നടത്തി പെൺകുട്ടികളെ മയക്കി ബോംബെയിലും ഡൽഹിയിലുമുള്ള സെക്സ് റാക്കറ്റുകൾ വിറ്റ് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന സംഘത്തിലെ കണ്ണിയല്ലേ നീ? നിന്റെ ശിക്ഷനല്ലേ അവൻ? എടോ, അനാവശ്യം പറയരുത്. പറയല്ല, പ്രവർത്തിക്കാം. രണ്ടിനെ ഞാൻ പോലീസ് സ്റ്റേഷൻ കയറ്റും. സത്യം പറയടോ. വേണ്ട, കളി കൊച്ചുമാരൻ ആശാനോട് വേണ്ട, പിടിവിടെ. നിത്തിലേക്ക് താൻ എന്ത് ചെയ്യണോ? എന്ത് പറ്റിയതാ? വഴിയെ പോയ മർമാണിപ്പു തെരഞ്ഞ് മേടിച്ചതാ. വണ്ടിയിൽ മടക്കി കയറ്റാൻ പറ്റായിട്ടോ ഇങ്ങനെ? ദേ ഇങ്ങോട്ടെടുത്ത് ചാരി വെച്ചോളൂ, വൈദ്യരശന ഇപ്പൊ വരും. അതെ, എവിടെ? നിനക്കെന്തോ കുഴപ്പമുണ്ടെന്നും ജീവിക്കാൻ അറിഞ്ഞുകൂടാത്തവനാണെന്നും നിന്റെ അളിയന്മാരും അനിയന്മാരും പറഞ്ഞപ്പോ അതവരുടെ വിവരക്കേടാണെന്ന് ഞാൻ കരുതി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അവര് പറഞ്ഞത് ശരിയാ, നിനക്കെന്തോ കുഴപ്പമുണ്ട്. ഇട്ടുമൂടാൻ സ്വത്തുള്ള തറവാട്ടിലെ മൂത്ത സന്തതി വല്ലവന്റെയും കടം വീട്ടാൻ കൗണ്ടറായിട്ട് താമസിക്കുക. കരുതി കൂട്ടി ചെയ്തല്ല, തറവാട്ടിലേക്ക് തിരിച്ചെല്ലാൻ തോന്നില്ല. എവിടേക്ക് ചെല്ലണം നിശ്ചയില്ലാണ്ട് നിൽക്കുമ്പോ ഇങ്ങോട്ട് പുറപ്പെടണം തോന്നി, പുറപ്പെട്ടു. ഇവിടെ വന്നപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നാട്ടുകാരുടെ മുമ്പിൽ പകച്ചു നിൽക്കണ ഒരമ്മയും രണ്ട് മക്കളെയാണ് ഞാൻ കണ്ടത്. കടം കൊണ്ടല്ലെങ്കിലും നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുമ്പോഴുള്ള വിഷമം ഞാനും അനുഭവിച്ചിട്ടുള്ളതല്ലേ. അതുകൊണ്ട് പണം കൊടുക്കാനുള്ള കൗണ്ടറാണെന്ന് എല്ലാവരും കരുതിയപ്പോ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോ അവരെ രക്ഷിക്കാൻ അതൊരു വഴി ഉണ്ടായിരുന്നുള്ളൂ, അക്കൊരു നിയോഗം. മാത്രമല്ല, മേനോൻ സാറിനോട് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, മീരയുടെ കല്യാണം നടത്താൻ സഹായിക്കാന്ന്. പത്തോ പതിനായിരം ഉറുപ്പിയുടെ കാര്യമാണോ വെച്ചാൽ പോട്ടേന്ന് വെക്കാം. ഇതിപ്പോ അങ്ങനാണ്, അയാളുടെ കടങ്ങൾ മുഴുവൻ മീട്ടി ആ പെണ്ണിനെയും കെട്ടി ചയക്കാന്ന് വെച്ചാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. ആരുടെ അവതാരം സഹതാപം സ്വീകരിക്കുന്നവരെല്ലാവരും, പ്രത്യേകിച്ച് ആ പെണ്ണ് മീര. ഇക്കാലത്ത് ഭഗവാൻ ഒരു വെടിവഴിപാട് നടത്തിയാൽ പോലും അത് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കും ആളുകൾ. ഇനിയിപ്പോ അറിയിച്ചോണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. താൻ കൗണ്ടറല്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കൂ? ആശാ, ഞാൻ പറയുന്ന പോലെ ചെയ്യേ. സതീശനെ കണ്ട് കാര്യം പറഞ്ഞാൽ മതി. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പറഞ്ഞാ പോരെ. ഒന്നും ആലോചിക്കാനില്ല. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യം പറയണം. നിനക്ക് ഇവിടുത്തെ പെണ്ണുമായിട്ട് വല്ല കൗണ്ടറേ? എന്താമ്മേ? കൗണ്ടറുടെ അമ്മാവനെ അത്താഴത്തിനുണ്ടാവുമെന്ന് ചോദിക്കാനാ. അമ്മാവനോ? അല്ല, അമ്മാവൻ വരുന്ന് ഞാൻ പറഞ്ഞിണ്ടായിരുന്നേ. ഇല്ലേ, സായന്ത്രത്തേക്കുള്ള വീട്ടിക്ക് തിരുമ്പി പോലെ നനച്ചിതാ വന്നേ. എന്താ? സന്ധിക്ക് മുമ്പ് തിരിച്ചു പോകുന്നു പറഞ്ഞതാ. ഓ, എന്നാ പിന്നെ ആയിക്കോട്ടെ. എന്നെ പാണ്ടിയാക്കിയല്ലടാ, ഒരു നൂർത്തിയില്ലാത്തോണ്ട. ഇതാര്? ജോർജേട്ടനാ. ആരെയും കൊണ്ടുവന്നതാ? ആരെയും കൊണ്ടുവന്നതല്ല. അതെന്താ, അടിയും പിടിയൊക്കെ നിർത്തിയോ? ഞങ്ങൾ ആ സിനിമാക്കാരൻ മോഹനകൃഷ്ണൻ ഒന്ന് കാണാൻ വന്നതാ. എങ്ങനെ ഉണ്ടായൾക്ക്? കൈ രണ്ടും കീഴോട്ടായിട്ടുണ്ട്, പക്ഷെ ചലനശേഷി ആയിട്ടില്ല. ശിരോധാര ചികിത്സയിലാ. കലത്തിലെ എണ്ണ ധാരധാരയായി ഉച്ചയിലിറങ്ങണം. അപ്പൊ നല്ല കടുത്ത പ്രയോഗമായിരിക്കുമല്ലോ കിട്ടിയത്. അമൃതസ്ഥാനവും വിഷസ്ഥാനവും ശരിക്കറിയണ ആളാ പ്രയോഗം നടത്തിയിരിക്കണെന്ന വൈദ്യര് പറഞ്ഞത്. ഒരാഴ്ച കൂടി ചികിത്സ വേണ്ടി വരും. ആ ദേ ആള്.
ഞാനിനി എങ്ങനെ മീരയുടെ കഴുത്തി താലി കെട്ടും? ഒന്ന് പൊക്കാൻ പോലും പറ്റാൻ താക്കി കളഞ്ഞില്ലേ? കരയിലടാ, എല്ലാം നേരെയാകും. നിനക്കിട്ട് പണിയെന്നവൻ ആരായാലും നമുക്ക് തിരിച്ചു പണി കൊടുക്കണം. ഇതിങ്ങനെ വെറുതെ തൂക്കിടുന്ന ഞാൻ എങ്ങനെ പണി കൊടുക്കാനോ? നീ ഒരു വാക്ക് പറഞ്ഞാ മതി, ഇതിലും വലിയ എത്രയോ പേർക്ക് പണി കൊടുത്തിട്ടുള്ളവനായി ജോർജേട്ടൻ. വെറുതെയാണോ ഞാൻ ഇവന്മാരെയൊക്കെ തീറ്റി പോറ്റുന്നത്? എത്ര രൂപ ചെലവായാലും വേണ്ടില്ല, എനിക്ക് റിവഞ്ച് ചെയ്യണം. അയാളെ മാത്രമല്ല, ആ കൗണ്ടർ തട്ടിനും നാട്ടിൽ നിന്ന് ഓടിക്കണം. അവൻ ഈ മണ്ണി കാലുകുത്തുകാരനൊക്കെ കാരണം. ഓടിക്കാവടാ, അവൻ വന്ന് ചാടിയതുകൊണ്ടാ എന്റെ കൈക്കെത്തി ഇത് വായിക്കത്താതെ പോയത്. അപ്പൊ ഒരേം പറമ്പോ എന്റെ കൈവിട്ടു പോകുന്ന പേടി. ആ പറ്റിയൊരവസരം വരട്ടെ, അവനെ പൊളിച്ചടക്കി പളനി മലയ്ക്ക് പാഴ്സൽ അയച്ചു കൊടുക്കണം. നീ അയാളുടെ പേര് മാധവൻ. അന്വേഷിച്ചു വന്ന അമ്മാവൻ അങ്ങനെയാ ചോദിച്ചത്. അയാള് ഗൗണ്ടർ ആണോന്ന് എന്റെ ഒരു സംശയം. എന്താ ഗൗണ്ടർമാർക്ക് മാധവന് പേരെ ആയിക്കോടെ. അച്ഛൻ ഏതെങ്കിലും തമിഴത്തിൽ ഉണ്ടായ മോനാണെന്നാ എന്റെ കൂട്ടുകാരികള് പറയുന്നത്. പൊട്ടത്തരം പറഞ്ഞാലുണ്ടല്ലോ. ഗൗണ്ടർമാ വിളിക്കുന്നു. ഇപ്പൊ വാങ്ങിക്കൊന്ന് പറഞ്ഞതേ ഉള്ളു നിന്നോട്ടോ. ഇത് വാങ്ങിയേ. ഇവിടെ അടുത്ത് കുളം വറ്റിക്കണ കണ്ടേ, കണ്ടപ്പോ ഒരു കൊതി തോന്നി. കുറച്ചായില് പച്ചക്കറി മാത്രം കൂട്ടുന്നു, മുളക് അരച്ച് കുടമ്പുളി ഇട്ട് വെച്ചാ നാവിന്റെ മടുപ്പ് മാറികിട്ടേ. ഇങ്ങനെ ഓർഡർ കൊടുത്ത് ഭക്ഷണം കഴിക്കാനേ, ഇത് ഹോട്ടലൊന്നുമല്ല, പന്നക്കാണെങ്കിൽ ഉണ്ടാക്കി കഴിച്ചാ മതി. അമ്മേ ആ മീൻ ഇങ്ങോട്ട് കൊടുത്തേ. എന്താ മോളെ ഇത്, മാധവൻ ആശിച്ച് മേടിച്ചോണ്ട് വന്നല്ലേ? മാധവനോ? ഏത് മാധവൻ? ഗൗണ്ടായുടെ പേര് മാധവൻ അല്ലേ? അതെ. ഞാനിനി മാധവൻ എന്നേ വിളിക്കൂ. എന്നാ മാധവന്റെ ഇഷ്ടം പോലെ കറി വെച്ച് തരാം പോരെ. അമ്മേ ഇന്നത്തെ ഞങ്ങൾ ക്ഷമിക്കും മോളെ. ഇത്തിരി മീൻ മേടിച്ചാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട കാര്യമുണ്ടോ? കാര്യമുണ്ട്. നിങ്ങൾ എന്തിനാ സ്റ്റുഡിയോ ചെന്ന് ഞങ്ങളുടെ അച്ഛന്റെ ഫോട്ടോ വാങ്ങിച്ചത്? ഓ അതാണോ? കഴിഞ്ഞ ദിവസം ഫോട്ടോ ശരിയായി നോക്കാൻ അമ്മ പറയണത് കേട്ടു. കവലയിൽ സ്റ്റുഡിയോ കണ്ടപ്പോ അവിടെ ആയിരിക്കുന്നു കരുതി വെറുതെ കയറി ചോദിച്ചതാ. ഫ്രെയിം ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കാണെന്ന് പറഞ്ഞു വാങ്ങി. അതിനെന്താ? എന്താന്നോ ഫോട്ടോ വാങ്ങാൻ ചെന്നപ്പോ കൗണ്ടർ വാങ്ങിക്കൊണ്ട് പോയല്ലോ എന്ന് പറഞ്ഞ് അയാളൊരു ചിരി. തൊലി ഉരിഞ്ഞു പോയി. അറിയോ അതിനെന്തിനാ തൊലി ഉരിയണേ? മേനോൻ സാർ എന്റെ അച്ഛനെ പോലെ തന്നെയാ. സാറിന്റെ കുടുംബം എന്ന് പറഞ്ഞാ എന്റെ കുടുംബം പോലെ ഞാൻ കാണുന്നത്. അച്ഛനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിലേ എത്രയും വേഗം പണം വരുത്തിച്ചു തരാ വേണ്ടത്. പണൊക്കെ എത്തിക്കോളും, കൊടുക്കണ്ടവർക്കൊക്കെ കൊടുത്ത് മീരയുടെ കല്യാണം കൂടിയിട്ടേ ഈ മാധവൻ ഇവിടുന്ന് പോകൂ. കല്യാണം വേണ്ടേ? അധികം ചൊറിയല്ലേ, എന്റെ നാക്ക് കരിനാക്കാ. കടുപ്പിച്ചെന്തേലും പറഞ്ഞാലുണ്ടല്ലോ. എന്തൊരു ജന്മടപ്പാ. ഹോ നിന്റെ അനുജന്മാരെഴുതിച്ച ഉടമ്പടി പത്രം ഭാഗം വെച്ചപ്പോ നിനക്ക് ഒരു വകയിരുത്തിയത് കണ്ടവും പാടവുമൊക്കെ. കരഭൂമിയുടെ വില ഇതിന് കിട്ടില്ലല്ലോ. പൊന്നു കൊടുത്തും പണം കൊടുത്തും നാട്ടുകാരെ സഹായിച്ചതിന്റെ കണക്ക് മുഴുവൻ അവന്മാർ എഴുതി വെച്ചിരുന്നു. അതൊക്കെ വെട്ടിക്കുറച്ച് നിനക്ക് ബാക്കി കിട്ടാനുള്ള വീതം ഇത്രയേ ഉള്ളൂ. നന്ദിലയിടത്ത് തറവാട്ടിന്റെ സകല അവകാശങ്ങളും കിട്ടി ബോധിച്ചു എന്ന് എഴുതി ഒപ്പിട്ട് തന്നാ പണം തരാമെന്ന അവര് പറയുന്നു. സത്യം പറഞ്ഞാ നീ ഇവിടെ ചെയ്യുന്ന ഒരു പുണ്യ, പക്ഷെ ന്യായമായിട്ട് കിട്ടാനുള്ളത് കൈവിട്ട് കളഞ്ഞിട്ട് വേണോ അത്? വാശി കളഞ്ഞ് നീ വീട് വരെ ഒന്ന് വാ. വേണ്ട ശനെ, ഒന്നും വേണ്ടെന്ന് കരുതി ഇറങ്ങിപ്പോന്നവനെ ഞാൻ. വേറെ ആരുമില്ലല്ലോ, ഞാൻ തോളിലിട്ട് നടന്ന് കഥയും പറഞ്ഞു കൊടുത്ത എന്റെ കൂടപ്പിറപ്പുകളല്ലേ, അവരെടുത്തോട്ടെ, ഒരു കണക്കും പറയണില്ല. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? തറവാട്ടിലേക്ക് ഞാൻ പോയില്ല, നന്ദന്റെ വീട്ടിൽ വെച്ച ചർച്ചകളൊക്കെ ഉണ്ടായ അമ്മയെ വിവരമൊന്നും അറിയിക്കണ്ടെന്ന അവര് പറഞ്ഞ്. ഞാൻ എവിടെ ഉണ്ടെന്ന് അവര് ചോദിച്ചോ? തമിഴ്നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ പോയിരിക്കുന്നെന്നാ ഞാൻ പറഞ്ഞത്. എല്ലാം തൊലച്ചിട്ട് തെണ്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുമെന്നാ ചോദിച്ചത് രമേശൻ. അതെ സാറെ, എന്റെ റോളിന്റെ കാര്യം ഒന്നാ ഡയറക്ടർ സാറോട് പറഞ്ഞത്. അഭിനയിക്കാരൊക്കെ ഒരു വശം വേണം. എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഞാൻ ഏത് വശം വെച്ചാൽ അഭിനയിക്കും. ഏത് വശം വെച്ചാൽ മോനതാ, ഇതാ നമ്മുടെ വീട്. ഉഗ്രല്ലേ?
എക്സ്റ്റീരിയർ ഓക്കെയാണ് അല്ലേ പ്രതിവേ? ഓക്കെയാണ് സാർ, നമുക്ക് അകത്തൊന്ന് കയറി കാണാം. പിന്നെ എന്റെ സ്വന്തം വീടല്ലേ. പുറവശത്തൊക്കെ ഭയങ്കര സീനറിയാ സാറേ. അതെ, ഈശ്വര മ്യൂസിക് ഡയറക്ടർ മോഹൻ സത്താര സാറല്ലേ? അതെ. സാറിന്റെ പാട്ടുകൾ എനിക്ക് വലിയ ഇഷ്ടാ. താങ്ക് യു. ഇത് ദയ അമ്മാവന്റെ സെക്കൻഡ് ഡോക്ടറാ, കലാകാരിയാ. ഇനി സാറൊരു സംഗീത സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു, അതിന്റെ ഷൂട്ടിംഗ് നമ്മുടെ വീടുകളെ വന്നതാ. ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യണ പടം. അതിന് സ്റ്റോറി കേട്ടില്ല, നീ പോയി അമ്മയും മീരയും വിട്ടു വാ. ഈ മീര എന്ന് പറഞ്ഞത് എന്റെ മുറപ്പണ്ടാ. വീട് പെയിന്റടിക്കേണ്ടി വരും സാറേ. എന്ത് വേണമെങ്കിലും അടിച്ചു. അങ്ങനെയാണെങ്കിൽ പെയിന്റടിക്കാരൻ റോൾ ഞാൻ ചെയ്യാം സാറേ. ഓ എടാ, അഭിനയത്തിന്റെ കാര്യം എന്നാ പറഞ്ഞത്? വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, ആ സിറ്റി സിരുന്ന മോഹനാ അല്ലേ പ്രതിവേ? ഞാനിപ്പോ വരെ. അല്ല, ഓട്ടോറിക്ഷക്കാരന്റെ റോൾ ഉണ്ടാവോ സാറേ? ആരോട് ചോദിച്ചോണ്ട് ഇവരൊക്കെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? സിനിമ ഷൂട്ടിംഗ് ഇവിടെ പറ്റില്ല. മഹാലക്ഷ്മി വീട്ടിൽ നിൽക്കുമ്പോ തടസ്സം പറയല്ലേ മീരേ, ആരായി വന്നേക്കണം അറിയോ? ആരായാലും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ അമ്മേ? ഓടിയാത്ത വെറുതൊന്നല്ലേ, നല്ല വാടക ഞാൻ പറഞ്ഞിട്ടുണ്ട്. 10-15 ദിവസത്തേക്ക് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ദിവസം 2000 രൂപ വെച്ചായാലും 15 ദിവസത്തേക്ക് തുക എത്രയാവുന്ന കൂട്ടുവെക്കേ. എനിക്ക് അമ്മാവൻ തരാനുള്ള വകയില് ഞാനത് വരവെച്ച് കിഴിച്ചോളാം. അങ്ങനെ കിഴിക്കാനും കൂട്ടാനും മെനക്കെടണ്ട, 5000 രൂപയുടെ കാര്യമില്ലല്ലോ. 5000 രൂപയെ എന്ന് ആര് പറഞ്ഞു? കൊടുക്കാനുള്ള കണക്കൊക്കെ അച്ഛന്റെ ഡയറിയിലുണ്ട്. അവരുടെ മുമ്പിൽ നാണം കെടാൻ നിൽക്കാണ്ട് അവരും വിളിച്ചോണ്ട് പോവാൻ നോക്കിയൻ. അത് പറയാൻ നീയാരാ? പറയണ്ടോര് പറയട്ടെ. പറയാനൊന്നുമില്ല, വിളിച്ചോണ്ട് പോടാ. അമ്മായി, ഇന്നല്ലെങ്കിൽ നാളെ മീനിന്റെ കഴിച്ച് താലി കെട്ടണ്ടോടാ. എന്താ പ്രശ്നം? സാറ് ക്ഷമിക്കണം, ഇവരുടെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടല്ലേ, അതുകൊണ്ടാ വിഷമം തോന്നരുത്. ഷൂട്ടിംഗ് ആരെ വന്നാൽ നമുക്കൊക്കെ അഭിനയിക്കാൻ റോള് കിട്ടും കൗണ്ടറെ. എന്റെ പൊന്ന് ജബാറേ, അതിലും വലിയൊരു റോള് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ. ഇയാള് പറഞ്ഞിട്ടാ ഞങ്ങളിവിടെ വന്നത്. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. ഓ ദേ, ഇതിന് നല്ല വീട് ഞാൻ തരാ. വരട്ടെ. ശരി. അല്ല സാറേ, ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു റോള്. അമ്മയും മക്കളൊന്നും മയക്കരുത്തില്ലടാ, നമുക്കൊന്ന് കാണണം. മോഹനേഷിന്റെ ഇഷ്ടം പോലെ. ഒന്ന് വെയിറ്റ് ചെയ്യട്ടാ. ശരി, നിങ്ങൾ കേറിയിരിക്കേ, ഞാൻ അവരെ വിളിക്കാം. അമ്മേ, എന്റെ കൊച്ചി അങ്ങോട്ട് നേർത്തി വിരിക്കേ. ഇവിടെ നിക്ക, ഞാൻ ഉമ്മറത്ത് നിന്ന് വിളിക്കാണേ. പോയ കാര്യം എന്തായി? ഇത് പെരയുടെ ആധാരം, ഇത് മേനോ സാർ ഒപ്പിട്ട് കൊടുത്ത പേപ്പർ. ദേമോളെ, നമ്മുടെ പെരയുടെ ആധാരം തിരിച്ചു കിട്ടി. എന്റെ വാക്ക് ഞാൻ പാലിച്ചു, എനിക്ക് എല്ലാരും സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ ഇഷ്ടേ. ഇനി ജോർജേട്ടനെ പേടിക്കണ്ട. ഇനി ആ മോഹനേഷന്റെ കടവും കൂടെ വീട്ടിൽ സമാധാനമായി. ഇപ്പൊ സന്തോഷായില്ലേ? സന്തോഷമായി മോനെ മാധവ, സന്തോഷമായി. എന്ന ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട്. അതെന്താ? അമ്മ ഉമ്മറത്തേക്ക് ഒന്ന് വന്നേ. മുരുക, അപ്പോരെ വല്ലതും സൂചിപ്പിച്ചോ? കാര്യങ്ങളൊക്കെ കുഞ്ഞുകണ്ണൻ നായർ എന്നെ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞാ മതി. മാഷോ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നേരെ. വാര്യമാഷും ഈ മാധവനും കൂടി വന്ന് ബാലകൃഷ്ണന്റെ അച്ഛനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ സമ്മതാണെങ്കിൽ മേനോൻ സാർ മരിക്കുന്നതിന് മുമ്പ് നിശ്ചയിച്ചിരുന്ന വിവാഹം നടത്താൻ ഓര് തയ്യാറാ. ഇവിടെ സമ്മതം അല്ലെങ്കിലും മീരേ, താൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട. അച്ഛൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമല്ലേ മോളെ. മരിച്ച വിവരം അറിയിച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മനസാക്ഷി കാണിക്കാത്തവര്. അത് അവർക്കന്ന് എന്തോ ഒരു പിന്നെ ഉണ്ടായിരുന്നല്ലോ ദിവസങ്ങള്. അല്ല, വിശദീകരണങ്ങളൊന്നും വേണ്ട. കടക്കാരനായിട്ട് മരിച്ച ഒരാളുടെ മോളെ കർമ്മക്കെട്ട് കെട്ടേണ്ടി വരുമെന്ന് പേടിച്ചിട്ടുണ്ടാവും. ഇപ്പൊ പറഞ്ഞുറപ്പിച്ചതൊക്കെ കിട്ടാനുള്ള വക ഉണ്ടായി എന്നറിഞ്ഞപ്പോ വീണ്ടും മോളെ. മീരെ, പെട്ടെന്നൊരു ദേഷ്യത്തിന് എടുത്തു ചാടരുത്. വരാൻ പറ്റാതെ 100 മാപ്പ് പറഞ്ഞവര്. ജാതകപ്പൊരുത്തം ഒത്തേ ഒരു പയ്യനല്ലേ മോളെ. ആദ്യം വേണ്ടത് മനുഷ്യത്വല്ലേ മാഷെ? ഒരു ജാതകപ്പൊരുത്തം അമ്മയൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. മനസ്സിലാക്കിയെടുത്തോളം മതി. ആദ്യം ഇയാളെ പറഞ്ഞുവിടും മാഷെ. ഒരു സന്തോഷവർത്തവനായി വന്നിരിക്കുന്നു. എന്റെ അടവ് മറ്റന്നാളാണ് ജോർജേട്ടാ. നിന്റെ അടവ് നിന്റെ കയ്യിലിരിക്കട്ടെ, പക്ഷെ ഓട്ടോറിക്ഷ ഈ ജോർജേട്ടന്റെ കയ്യിലിരിക്കും മോനെ. ജബ്ബാറ് ചതിക്കരുത്, ഉമ്മ ആശുപത്രി ഇല്ലാതുകൊണ്ടാ അടച്ചോണ്ടാണ് മറ്റന്നാൾ ഒരുമിച്ച് അടച്ചോളാം. മറ്റന്നാടത്തോളോ? നിന്റെ സിനിമ ഇപ്പന്തേ? അത് ഞാൻ ഷൂട്ടിംഗുകാർക്ക് വാടക കൊടുത്തിരിക്കാ. നമ്മുടെ ജോഷിച്ചാന്റെ പടത്തിനേ അതിരിക്കട്ടെ. 5:30 മുത്തപ്പം വന്നു. മീരി എന്നെ കണ്ടൊരു കാര്യം പറയാനാ. അതിനെന്തിനാ ബസ് കാക്കുന്ന? വീട്ടിൽ പോയി പറഞ്ഞാ പോരെ. അതെങ്ങനെയാ? അവിടെ കൗണ്ടർ തന്റെ കാവലെടുക്കല്ലേ. മാത്രമല്ല എനിക്കൊരാൾ 5000 രൂപ എന്റെ കടവും കിട്ടി, പിന്നെ എന്തും പറഞ്ഞു പോവാനാ? 5000 രൂപയുള്ളൂ,
നിന്റെ വർത്താനം കേട്ടപ്പോ ഞാൻ കരുതി 1-2 ലക്ഷം രൂപ കാണുമെന്ന്. വാങ്ങിച്ചേനെ, പക്ഷെ എന്റെ ദരിദ്രവാസി അമ്മാവൻ ചാവുന്നതിന് മുമ്പ് കിട്ടാനുള്ളതും കൊടുക്കാനുള്ളതൊക്കെ കണക്ക് എഴുതി വെക്കുമെന്ന് ഞാൻ വിചാരിച്ചോ? ജോർജേട്ടന്റെ കണക്ക് തീർത്തു എന്നാണല്ലോ കേട്ടത്. നേരാണോ? തീർത്തു. പണം തരാമെന്ന് പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ ആ പൊരയും പറമ്പും എന്റെ കയ്യിൽ ഒതുങ്ങിന്ന് കരുതി. പക്ഷെ ആ കൗണ്ടർ പലിശ അടക്കം തന്ന് ചതിച്ചു. കല്യാണം നടത്താമെന്ന് പറഞ്ഞു വന്ന ബ്രോക്കറെ ഹാറ്റി ഇറക്കിന്ന് കേട്ടു. അതിനൊരു കൺഫേഷൻ പറയാൻ കാത്തു നിന്നതാ. പോകാ, വരട്ടെ. മീര വിഷമിക്കണ്ട, എനിക്ക് ഉടനെ ഡൈവോഴ്സ് കിട്ടും. അല്ലെങ്കിൽ അവിടെ എനിക്ക് ചേർന്ന പെണ്ണല്ല. വിദ്യാഭ്യാസമില്ലാതെ കൺട്രി മീരയാകുമ്പോ മനസ്സിൽ വെച്ചാ മതി. എന്തവിടെ പ്രശ്നം? ഞങ്ങൾ കുടുംബക്കാരാവും, പല പ്രശ്നം ഉണ്ടാവും. നീയാരാ? ആ മീര പോ. നീയാരാ? അവളുടെ ബോഡി ഗാർഡാ. വെറുതെ ഹിറ്റ്ലർ കളിക്കല്ലേ? ഇത് പാണ്ഡികളുടെ പഴനിയല്ല. കൊടുക്കാളൊക്കെ കൊടുത്തില്ലേ? ഇനി പോയിക്കൂടെ മാധവ കൗണ്ടറ. അതെങ്ങനെയാ, പൊൺമുട്ടയിടുന്ന തമിഴൻ താറാവിനല്ലേ അമ്മക്കും മകൾക്കും കിട്ടിയിരിക്കുന്നത്? വെറുതെ അങ്ങനെ വിടാൻ പറ്റുമോ? ഇവന്റെ ആശാന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ശീലം ഇപ്പോഴും മാറിയിട്ടില്ല. ജോർജേട്ടൻ, ഇനി അമ്മേനെയും പെങ്ങളെ തിരിച്ചറിയാത്ത വർത്താനം പറഞ്ഞ പാവപ്പെട്ടവന്റെ പലിശ എന്ന് വരുന്ന നിന്റെ ഈ തടി വെട്ടിയിലാക്കി ആഞ്ഞടിക്കും ഞാൻ. കേട്ടോ ജോർജേട്ട, മാധവൻ എപ്പോ പോണെന്ന് മാധവൻ തീരുമാനിക്കും. ഇനി അവളോട് എന്തെങ്കിലും അനാവശ്യം പറയേ, പുറകെ നടക്കേ ചെയ്താ. ഇല്ല, ഞാൻ പോട്ടെ. എല്ലാവരും തല്ലി പൊളിച്ചിട്ട് പോവാറ പതിവ്. പക്ഷേ ഞാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ മാധവൻ തന്നിട്ടേ പോവൂ. എന്റെ മോളെ നീ എന്ന് സമാധാനിക്ക. നീ വരുന്നുണ്ട്, മോളിപ്പോ അങ്ങോട്ട് പോകണ്ട. അമ്മ കൈന്ന് വിട്. മതിയായില്ലേ നിങ്ങക്ക്? ഇത്രയും നാളും പണത്തെ കഷ്ടപ്പെട്ടതിന്റെ നാണക്കേട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ നഷ്ടപ്പെട്ടത് എന്നുള്ള അഭിമാനോ? മീര, ഞാൻ ഒന്നും പറയണ്ട. അവർ ചോദിച്ചതിന് എന്താ തെറ്റ്? ഞങ്ങൾക്ക് തരാനുള്ള പണം നിങ്ങൾ തന്നില്ലേ? ഇനി എന്തിനാ ഞങ്ങൾ നാണം കെടുത്താൻ ഇവിടെ നിൽക്കുന്നത്? അമ്മ, ഞാൻ ഞങ്ങളുടെ മനസ്സമാധാനം നശിപ്പിക്കല്ലേ മാധവ. Thank you.
എവിടെയാള്? എണീറ്റിട്ടില്ല. ആശയെ കാണാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ അറിഞ്ഞു. കാവിലെ ഉത്സവത്തിന് തെയ്യക്കാരെ ഏർപ്പാട് ചെയ്യാൻ പോയിട്ട് വന്നപ്പോ രാത്രിയായി. അപ്പോഴാ അവരറിഞ്ഞത്. കവലയില് ജോർജ് ആയിട്ട് അടിയുണ്ടാക്കിയിരുന്നു. പോലീസ് വന്നു ഒക്കെ കേട്ടു. ഇവിടുന്ന് ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. എണീക്കട്ടെ, എന്താ പറയണെന്ന് അറിയാലോ. അറിയാനൊന്നുമില്ല. ഇനി അയാൾ ഇവിടെ താമസിക്കുന്നത് ശരിയല്ല. ഞാൻ പറയാം അയാളോട്. ഗൗണ്ടറെ, ആള് സ്ഥലം വിട്ടു എന്നാ തോന്നണേ. എന്താ അത്? കത്ത്. കത്തോ? ഒന്ന് വായിച്ചേ. പോവുകയാണ്. അറിഞ്ഞുകൊണ്ട് ആരും ദ്രോഹിച്ചിട്ടില്ല ഇന്നോളം. ഇവിടെ വന്നപ്പോ എന്റെ കുടുംബം പോലെ തന്നെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എല്ലാ നന്മകളും വരണമെന്നേ കരുതിയിട്ടുള്ളൂ. ആവശ്യത്തിൽ കൂടുതൽ അധികാരം കാണിച്ചു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാപ്പ്. എല്ലാവർക്കും എന്റെ പ്രാർത്ഥന ഉണ്ടാവൂ എന്നും. നന്ദിലയിടത്ത് മാധവൻ. ഈ നന്ദിലയിടത്ത് പറയുമ്പോ എന്തോ അവിടെ സമാധാനം കേടുവിഞ്ഞല്ലോ. നന്നായി. പഴനിയിലെ ഗൗണ്ടറുടെ മകന്. കാവിന് മുമ്പിൽ വണ്ടി നിർത്തി വീട് തിരക്കുമ്പോഴാ ഞാൻ കണ്ടത്. മേനോന്റെ പഴനിയിലെ ചങ്ങാതി പഴനിവേൽ ഗൗണ്ടറുടെ മകനാ. അങ്ങേര് മരിച്ചുപോയത്രേ. വണക്കമ്മ, എൻ പേര് ഗണേഷ്. ഇങ്ങോട്ടിരിക്കാൻ പറ മാഷെ. അങ്ങോട്ടിരിക്കാം. മേനോൻ സാറെ നിറയെ തടവ് പാത്രക്ക്. എന്തിനാ വന്നേ ചോദിക്കും മാഷെ? എനിക്ക് മലയാളം കേട്ട പുരിയോ അനാ പേശ്രതാൻ കൊഞ്ചം കഷ്ടം. മേനോൻ സാർക്ക് കൊടുത്ത വാക്ക് കാപ്പാത്ത മുടിയില്ലേ. നമ്മളാല് മാസ്റ്ററുടെ മകളുടെ കല്യാണമേ നിന്ന് പോയിടുമെന്ന മനസ്സങ്കടത്തിനാല് എന്നാ പോയിരേ വിട്ടാൽ. നാ സൊന്നത് പുരിഞ്ഞതാമ്മ, മനസ്സിലായോ? മനസ്സിലായി. മാസ്റ്റർ ഇറന്നു പോണ വിഷയം എനിക്ക് റൊമ്പ ലേറ്റതാ തെരിഞ്ഞത്. മേനോൻ മരിച്ച വരെ ഒരുപാട് വൈകി അറിഞ്ഞെന്ന പറഞ്ഞത്. മനസ്സിലായി മാഷെ. യാർക്ക് കടം ബാക്കിയിരുന്നാലോ മാസ്റ്ററോടെ പണം കൊടുക്കണമെന്ന് എന്റെ അമ്മ സൊന്നാങ്ക. അമ്മാവുക്ക് ഉടമ്പ് സെറിയില്ലേ, ഇല്ലാ കണ്ടിപ്പം കൂടെ വന്നിടുവാറ്. ഈ അപ്പ മേനോൻ സാർക്ക് കൊടുക്ക വേണ്ടി പണോ ഇതില് വാങ്ങിച്ചോളൂ. മാഷെ, അപ്പൊ മാധവൻ തന്ന പണോ? ഞാൻ ചോദിച്ചു മാധവനെ കുറിച്ച്. ഗണേശന് അറിയില്ലാത്രേ. അമ്മ, വരവളിയില് ഇവരെ കിട്ട കേട്ടാറ്. ആനാ മാധവയാരെന്ന് എനിക്ക് തിരിയാതെ. നാങ്ക എന്താ പണം അവർക്ക് കൊടുക്കവേയില്ല. இந்த பணம் உங்களுக்கு சேர வேண்ட பணம். தயவு செய்து வாங்கிக்க. வாங்கம்மா, வச்சுக்கோ. அம்மாதா, எக்ஸ்கியூஸ் மீ. ஹலோ. எனக்கு ஒன்னும் മനസ്സിലാകുന്നില്ല. ஒரு பந்தம் இல்லாத ஏதோ ஒரு மாதவம் வந்து எந்திரா நம்மளை சாய்க்கனே. மேனோனு பணம் கொடுக்கാനുള്ള வேற எவளோ இல்ல. பழனியில அச்சன் வேற ஒரு ஆளுவாயிட்ட ஒரு பணம் இடவாடும் இல்ல. അതെനിക്ക് ഉറപ്പാ. ഈശ്വര, എന്റെ കയ്യും കാലും മറക്കുന്നു. ധൈര്യമായിട്ടിരിക്കൂ. എന്താ വേണ്ടി നമുക്ക് ആലോചിക്കാം. ശരിമാ, മീരാവുടെ കല്യാണത്തിക്ക് ഇങ്ങ് വന്ന് ഉങ്ങളെല്ലാം പാക്കണമെന്ന് അപ്പ ചൊല്ലിരുന്നാറാ. അപ്പടിന്ന് അമ്മ സൊന്നാങ്ക. കൊടുത്തു വെക്കല. നമ്മളാൽ എന്നെ ചെയ്യ മുടിയോ? എല്ലാ ആണ്ടവൻ ചെയ്യൽ. കല്യാണത്തിക്ക് കട്ടായ്മ കൂപ്പിട സൊന്നാങ്ക. പണം കൊടുക്കലേറ്റാനക്ക് മന്നിപ്പ് കേട്ടാറ്. അപ്പൊ നമ്മ അർത്ഥമാ. എന്റെ വാക്ക് ഞാൻ പാലിച്ചു. എനിക്ക് എല്ലാരും സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ ഇഷ്ടേ. ഇനി ജോർജറിനെ പേടിക്കണ്ട. മേനോൻ സാർ എന്റെ അച്ഛനെ പോലെ തന്നെയാ. സാറിന്റെ കുടുംബം എന്ന് പറഞ്ഞാ എന്റെ കുടുംബം പോലെ ഞാൻ കാണുന്നത്. അച്ഛനോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിലേ എത്രയും വേഗം പണം വരുത്തിച്ചു തരിക വേണ്ടത്. മീര, ഞാൻ ഒന്ന് പറയണ്ട. അവർ ചോദിച്ചതിന് എന്താ തെറ്റ്? ഞങ്ങൾക്ക് തരാനുള്ള പണം നിങ്ങൾ തന്നില്ലേ? ഇനി എങ്ങനെ ഞങ്ങൾ നാളെ എടുത്താലും ഇവിടെ നിൽക്കുന്നത്? ഇപ്പൊ സമാധാനായോ നിങ്ങൾക്ക്? അന്നേ ഏട്ടൻ പറഞ്ഞതല്ലേ അവ മരിച്ച അതിയന്മാരാണെന്ന്. അപ്പൊ അങ്ങോട്ട് ആർക്കും ബോധ്യായില്ല. ഇപ്പോഴോ
കൂടെ നിന്നുകൊണ്ട് അവരിങ്ങനെ ഒരു കെണീച്ച അടിക്കുമെന്ന് രാജേട്ടനും നന്ദും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നാ പറയണത്. അമ്മയുടെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ല എന്നിട്ടാ ഇങ്ങോട്ട് വരാത്തത്. മാധവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആട്ടിയിറക്കില്ലേ എല്ലാരും കൂടെ. കെ കെ ആശാനെ കണ്ട് അന്വേഷിക്കാം. ഏട്ടൻ പഴനിയിൽ എവിടെയാണെന്ന് ആശാൻ അറിയാണ്ടിരിക്കില്ലേ? അമ്മ ഉങ്ങളെ കാണുന്നതൊക്കെ യാറോ വന്നിരിക്കമ്മാ. ആരുമേ തരില്ലമ്മാ. ആരാ? എന്റെ പേര് കൃഷ്ണവാര്. ഇത് മീര. ഞങ്ങള് ചെറുവത്തൂരിന്ന് വരിക. ഇരിക്കൂ. എന്താണാവോ കാര്യം? ഇതിവിടുത്തെ മാധവേട്ടൻ അവകാശപ്പെട്ട പണ ഏൽപ്പിച്ചിട്ട് പോകാൻ വന്നതാ. മാധവണ്ണൻ ഇങ്ങ ഇല്ലേ? അങ്ക പഴനിക്ക് പോയിരിക്കെ ഇതുവരേക്കും തിരിച്ചു വന്നില്ലയേ. പഴനിയിൽ പോയി തിരക്കിട്ടാ ഞങ്ങള് വരണത്. ഇവിടുത്തെ അഡ്രസ് അവിടുത്തെ ഒരു ലോഡ്ജിന്നാ കിട്ടിയത്. ഏട്ടനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അച്ഛന് പണം കൊടുക്കാനുള്ള ഗൗണ്ടറാണെന്ന് ഞങ്ങൾ കരുതിയത്. അല്ലാന്നൊരു വാക്ക് മാധവേട്ടൻ പറഞ്ഞതുമില്ല. അച്ഛനും മാധവേട്ടനും പരിചയക്കാരായിരുന്നു. ആ സ്നേഹത്തിന്റെ പുറത്താ ഞങ്ങളെ സഹായിച്ചത്. ആളറിയാതെ പറ്റിയൊരു അബദ്ധം. മാധവേട്ടനെ കണ്ട് ഈ പണം ഏൽപ്പിക്കാൻ ഇറങ്ങിയതാ. അമ്മ ഇത് വാങ്ങിക്കണം. മാധവേട്ടൻ വരുമ്പോ കൊടുക്കണം. എന്റെ മോൻ എവിടെയെന്ന് എനിക്കറിയില്ല. മനസ്സറിയാതെ പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞു പോയി. നൊന്തിട്ട് എന്റെ കുട്ടിയോട് ഇറങ്ങിപ്പോയിരിക്കണ. അതും പോരാഞ്ഞ് ഞാൻ അറിയണ്ട് സർവ അവകാശങ്ങളും കൊടുത്തു വിട്ടു ത്രേവന്മാര്. ഇനി എന്റെ കുട്ടി വരുമെന്ന് എനിക്കറിയില്ല. അവനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് കണ്ണടയ്ക്കാൻ കാത്തിരിക്കുക ഞാൻ. മോള് കൊണ്ടുതരൂ എന്റെ മാധവനെ. എന്താന്നറിയോ, ഈ മിണ്ടാപ്രാണികൾക്ക് മാധവന്റെ സ്നേഹം നന്നായിട്ട് മനസ്സിലാകും. ഞാൻ ചിരിച്ച അവര് തുള്ളിച്ചാടും. കരഞ്ഞ അടുത്തു വന്ന് കവിള കണ്ണീര് നക്കി തോർത്തും. ഇവരോട് എന്നെ വേറെ ആർക്കും മനസ്സിലാവില്ലേ? ഇവിടം വിട്ട് ഞാൻ അങ്ങോട്ടില്ല. മാധവന്റെ അമ്മ പറഞ്ഞിട്ടാ ഞാൻ വരുന്നത്. മനസ്സറിയാതെ പറഞ്ഞു പോയൊരു വാക്കോർത്ത് ചങ്ക് പൊട്ടിക്കരഞ്ഞ് കാത്തിരിക്കണം അമ്മ. വീട്ടിനോട് മാപ്പ് പറയാ. അമ്മയോട് പൊറുക്കു മോനെ. എല്ലാരും കൂടെ നിന്നെ കൊത്തി പറിക്കണത് കണ്ടപ്പോ സഹിയിട്ട് ചങ്ക് പൊട്ടി പറഞ്ഞു പോയതാണമ്മ. കുട്ടിയോട് എങ്ങനെയാ നന്ദി പറയേണ്ടെന്ന് എനിക്കറിയില്ല. നന്ദി പറയേണ്ടത് ഈശ്വരനോടാണമ്മേ. അതെ, കണ്ടെത്തും തീരെ കരുതിയിരുന്നില്ല. കാണിച്ചു തന്നില്ലേ ഈശ്വരൻ. ഏട്ടാ, പഠിപ്പും വിവരമാണെന്നുള്ള അഹങ്കാരത്തില് എന്തൊക്കെയോ ഞാൻ. അതൊന്നും സാരില്ല, പഴയതുപോലെ എല്ലാം ഏട്ടൻ തന്നെ നോക്കി നടത്തിയാ മതി. അതൊന്നും വേണ്ട, ഒക്കെ നിങ്ങൾ എന്നെ നോക്കി നടത്തിയാ മതി. ഞാൻ എന്റെ സർവകാശം വാങ്ങിച്ചല്ലേ. അളിയാ, അപ്പോഴത്തെ ഒരു വാശിക്ക് അറിയാതെ ചെയ്തു പോയതാണൊക്കെ, ഒന്നും മനസ്സിൽ വെക്കരുത്. എനിക്ക് ആരോടും ഒരു വിരോധമില്ല. മീര വന്നു പറഞ്ഞപ്പോ അമ്മയെ കാണണമെന്ന് നല്ല കൊതി ഉണ്ടായിരുന്നു. വന്നു കണ്ടു, പിന്നെ മനസ്സിലൊരു സങ്കടം ഉണ്ടായിരുന്നു. അതിപ്പോ മാറി സന്തോഷായി. ഇനി ഇവിടെ നിൽക്കുന്നത് ഒരു അധികപ്പറ്റ. മാധവേട്ടാ, നീ വന്നു എന്ന് കേട്ടറിഞ്ഞ് കാണാൻ വന്നവരാ ഇവരൊക്കെ. മാധവണ്ണൻ എന്തോ ഊരി വിട്ടു പോകണം പറഞ്ഞത്. പോണോ ഇനി അങ്ങോട്ടോ? ഞങ്ങൾക്ക് വേണ്ടി കടക്കാരനായതാണെങ്കിൽ എന്തു വിറ്റിട്ടായാലും ഞങ്ങളത് തിരിച്ചു കൊടുക്കാം. നീ പോകരുത്. നീ മഴ പോലെയാണ് മാധവ. പോയാ ഈ മണ്ണ് വരണ്ടു പോകും.
പോകരുത് മാധവ പോകരുത്. പട്ടുടുത്തു തുള്ളി വന്ന കോമരവും പയ്യപ്പന്തൽ പോലെ മൊത്തു തന്നയാൾക്കരേറ്റവർ എത്ര പേരോ സന്തോഷമഴയായി ഉരുളി മേലെ പൊന്തി വന്നേ ഉച്ചപ്പാടം നീലെ വെയിലും വന്നേ കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി കൊട്ടിപ്പാടിട്ടേറെ ചോടും വച്ചേ കണ്ടത്തിലിറക്കിയ കണ്ണൂർ കെട്ടി പണ്ടത്തെ കലപ്പയിൽ മണ്ണിലക്കി ചാലിട്ട് നേരളി നീർ വന്നേ ഉരുളി മേലെ പൊന്തി വന്നേ ഉച്ചപ്പാടം നീലെ വെയിലും വന്നേ കെട്ടുതാലി മെല്ലെ നെഞ്ചിൽ മിന്നി കൊട്ടിപ്പാടിട്ടേറെ ചോടും വച്ചേ കണ്ടത്തിലിറക്കിയ കണ്ണൂർ കെട്ടി പണ്ടത്തെ കലപ്പയിൽ മണ്ണിലക്കി ചാലിട്ട് നേരളി നീർ വന്നേ പൊന്നുരുളി മേലെ പൊന്തി വന്നേ കുഞ്ചപ്പാടം നീലെ വെയിലും വന്നേ കെട്ടുതാലി മെല്ലെ